ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ഇസ്കോൺ മംഗളൂരിന്റെ ലെവൽ 2 അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മിലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോन् वैष्णवांश्च श्रीरूपं साग्रजातं सहगणा रघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधाकृष्णपादान् सहगणा ललिता श्रीविशाखान्वितांश्च। हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिका कान्ता राधा कान्त नमोऽस्तुते। सप्तकाञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन् इति नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशतारिणे। जयो श्रीकृष्ण चैतन्य प्रभु नित्यानन्द श्री अद्वैत गदाधरा श्रीवासादि गौरभक्तवृन्द। हरे कृष्णा कृष्ण कृष्ण हरे हरे ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഇന്നത്തെ അധ്യായം എന്താണ്? അധ്യായം ഇന്ന്? ഭക്തിയോഗത്തിലെ ജ്ഞാനവിജ്ഞാന യോഗം. അതെ, ഭക്തിയോഗത്തിലെ ആദ്യത്തെ അധ്യായമാണ്. ഇതുവരെ നമ്മൾ ഏതാ ചെയ്തേ? ഇത്രയും കാലം നമ്മൾ ഏതായിരുന്നു ചെയ്തേ? കർമ്മയോഗത്തിൽ അവസാന അധ്യായം ഏതായിരുന്നു? അവസാനത്തെ അധ്യായം ഏതായിരുന്നു? ധ്യാനയോഗം. അപ്പൊ ധ്യാനയോഗത്തിലെ അവസാനത്തെ ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറഞ്ഞേ? ധ്യാനയോഗത്തില് 6.47 ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, യോഗീനാം അപി സർവേഷാം മദ്ഗതേനന്തരാത്മനാം. ഭഗവാൻ പറയുന്നു, ഏ ഭജതേ ശ്രദ്ധാവാൻ ഭജതേ യോമാം സമയയുക്ത തമോമതഃ. അതായത് ആരാണോ പൂർണ്ണ വിശ്വാസത്തോടെ ഭഗവാനിൽ ശ്രദ്ധയോടെ പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും ഭഗവാനിൽ തന്നെ നിലകൊള്ളുന്നത്, ആരാണോ അങ്ങനെ ചെയ്യുന്നത്, ഭഗവാനിൽ നിലകൊണ്ട് പ്രേമപൂർവം ഭക്തിയുത സേവനങ്ങൾ അനുഷ്ഠിക്കുന്നത്, അങ്ങനെയുള്ളവനാണ് ഭഗവാൻ പറഞ്ഞ ഉത്തമ യോഗി. അങ്ങനെയാണ് ഭഗവാൻ പറഞ്ഞത്. അപ്പൊ ഉത്തമ യോഗി ആരാണ്? ഭഗവാനിൽ എപ്പോഴും പൂർണ്ണ വിശ്വാസത്തോടെ ഭഗവാനിൽ തന്നെ നിലകൊള്ളുന്നവനും പിന്നെ എപ്പോഴും ഭഗവാനിൽ തന്നെ ധ്യാനിച്ചുകൊണ്ട് ഭഗവാനിലെ ദിവ്യ സേവനങ്ങൾ അനുഷ്ഠിക്കുന്നവനാണ് ഭഗവാന് ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്ന് ഭഗവാൻ പറഞ്ഞു. അവനാണ് ഉത്തമ യോഗി. യോഗം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എന്താണ് യോഗം എന്ന് പറയുമ്പോൾ. നമ്മൾ എന്താ പറയാ, യോഗം എന്ന് പറയുമ്പോൾ ഭഗവാനുമായിട്ടുള്ള ആ ബന്ധനം, അല്ലെ? ഭഗവാനെ നമ്മളോട് ബന്ധിപ്പിക്കുന്നതാണ് യോഗം. അത് ജ്ഞാനയോഗ, കർമ്മയോഗ അല്ലെങ്കിൽ ഭക്തി യോഗ ആവാം. അപ്പോ അത് 3 യോഗങ്ങൾ നമ്മൾ പറഞ്ഞു. അപ്പൊ ഇന്ന് നമ്മൾ അറിയാൻ പോകുന്നത് ഭക്തിയോഗത്തെ കുറിച്ചാണ്. അപ്പൊ ഇവിടെ ജ്ഞാന വിജ്ഞാന യോഗമാണ്. അപ്പൊ എന്താണ് ജ്ഞാനം, എന്താണ് വിജ്ഞാനം? എന്നിട്ട് യോഗ. യോഗം എന്ന് പറഞ്ഞാൽ ആ ജ്ഞാനത്തിലൂടെ എങ്ങനെയാണ് നമുക്ക് ഭഗവാനായിട്ട് ബന്ധിപ്പിക്കാൻ സാധിക്കുന്നത്. അതായത് ജ്ഞാനം എന്ന് പറയുമ്പോൾ എന്താണ്? ഭഗവാനെ കുറിച്ചുള്ള അറിവ്. അത് അതീന്ദ്രിയ ജ്ഞാനമാണ്. ഭഗവാനെ കുറിച്ചുള്ള അറിവ് അതീന്ദ്രിയ ജ്ഞാനമാണ്. അപ്പൊ ഭഗവാനെ കുറിച്ച്, അതായത് പരമാത്മാവിനെ കുറിച്ച് നമ്മൾ ശാസ്ത്രങ്ങളിലൂടെ ഗുരുക്കന്മാരിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നതാണ് ജ്ഞാനം. ആ ബുദ്ധിയിലൂടെ, നമ്മുടെ ആ ബുദ്ധി ഭഗവാൻ തന്നിട്ടുണ്ട്. ആ ബുദ്ധി ഉപയോഗിച്ച് നമ്മൾ ഭഗവാനെ കുറിച്ച് ശാസ്ത്രങ്ങളിലൂടെ അല്ലെങ്കിൽ ഗുരുക്കന്മാരിലൂടെ നമ്മൾ ഭഗവാനെ മനസ്സിലാക്കാനാണ്. അത് നമ്മൾ എന്താണ് അങ്ങനെ നേടുന്ന ഒരു അറിവിനെ നമ്മൾ എന്ത് പറയും? ജ്ഞാനം എന്ന് പറയും. ഭഗവാനെ കുറിച്ചുള്ള ആ അറിവിനെ ജ്ഞാനം എന്ന് പറയും. പിന്നെ വിജ്ഞാനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ അറിവിനെ നമ്മൾ സ്വന്തം ജീവിതത്തിൽ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ചറിയാം. നമ്മൾ നേടിയ ആ അറിവിനെ, നമ്മൾ അറിവ് നേടും ഭഗവാനെ കുറിച്ച്. ആ അറിവിനെ നമ്മൾ സ്വന്തം ജീവിതത്തിൽ അനുഭവിച്ചറിയുന്നതാണ് വിജ്ഞാനം. അത് ആത്മീയമായ ഒരു അനുഭവത്തിലൂടെയോ സാക്ഷാത്കാരത്തിലൂടെയോ നമ്മൾ ലഭിക്കുന്ന ഒരു പ്രായോഗിക അറിവാണ് വിജ്ഞാനം എന്ന് പറയുമ്പോൾ. പ്രായോഗികമായ ഒരു അറിവാണ്. അതായത് ജ്ഞാനം എന്ന് പറയുമ്പോൾ ഭഗവാനെ കുറിച്ചുള്ള അറിവാണ്. ആ അറിവിനെ നമ്മൾ
ആത്മീയമായ അനുഭവത്തിലൂടെയോ സാക്ഷാത്കാരത്തിലൂടെയോ ലഭിക്കുന്ന ഒരു പ്രായോഗിക അറിവ്. നമ്മൾ എപ്പോഴും പറയില്ലേ, ജ്ഞാനം എന്ന് പറയുമ്പോൾ അതിനെ നമ്മൾ പ്രായോഗികമാക്കണം അല്ലെ. അതിൽ എന്താണോ ഭഗവാനെ കുറിച്ച് നമ്മൾ കേൾക്കുന്നത്, അത് നമ്മൾ എപ്പോഴാണോ പ്രായോഗികമാക്കുന്നത്, അപ്പൊ നമ്മുടെ അറിവിലൂടെ ഭഗവാൻ വരും, നമ്മുടെ അറിവിലേക്ക് വരും. ആത്മീയമായ അനുഭവത്തിൽ ഭഗവാൻ വരും. നമുക്ക് ഓരോരുത്തർക്കും അനുഭവിച്ചറിയാം, ജീവിതത്തിൽ അനുഭവിച്ചറിയുന്നതാണ് ഈ വിജ്ഞാനം എന്ന് നമ്മൾ പറയുന്നത്. ഇവിടെ അധ്യായം 7 എങ്ങനെയാണ് വിഭാഗങ്ങൾ ഓരോന്നും തന്നിരിക്കുകയാണ്. ഏഴാമത്തെ അധ്യായത്തിൽ 1-3 ശ്ലോകം എന്താണ്, ശ്രവണം കൊണ്ട് ഭഗവാൻ എങ്ങനെയാണ് നമ്മൾ പൂർണ്ണമായി അറിയാൻ കഴിയുക. പിന്നീട് എന്താണ്, 12 വരെ ശ്ലോകം എന്ന് പറയുന്നു ഭഗവാൻ ശ്രീകൃഷ്ണനാണ് ആധ്യാത്മിക ശക്തിയും ഭൗതിക ശക്തിയുടെയും ഉറവിടം, സ്രോതസ്. അത് ഭഗവാനാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. 13-14 ശ്ലോകങ്ങൾ എന്തിനെ കുറിച്ചാണ്, ത്രിഗുണങ്ങളെ കുറിച്ച്. അതായത് ത്രിഗുണങ്ങളെ നിയന്ത്രിക്കുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണനാകുന്നു. അതുകൊണ്ട് സ്വയം നമ്മൾ സമർപ്പിക്കുക. എന്ത് ചെയ്യണം, ഭഗവാനെ സമർപ്പിക്കണം. കാരണം അത് നിയന്ത്രിക്കുന്ന ആരാണ്, ഭഗവാനാണ്. പിന്നെ എന്താണ്, 15-19 ശ്ലോകങ്ങൾ എന്ത് പറയുന്നു, ദുഷ്കൃതർ ജ്ഞാനത്തിന്റെ അഭാവത്താൽ ഭഗവാന് സമർപ്പിക്കുന്നില്ല. ദുഷ്കൃതർ എന്ന് പറയുന്നത് ആരാണോ ഭഗവാനിൽ വിശ്വാസം അർപ്പിക്കാത്തത്, അവരെ നമ്മൾ ദുഷ്കൃതികൾ എന്ന് പറയും. സുകൃതികൾ എന്ന് പറഞ്ഞാൽ ഭഗവാനിലെ വിശ്വാസമുള്ളവർ. അപ്പൊ ദുഷ്കൃതർ എന്താണ്, ജ്ഞാനത്തിന്റെ അഭാവത്താൽ, അവർക്ക് ജ്ഞാനം ഉണ്ടായിരിക്കില്ല, അതിന്റെ അഭാവത്തിൽ അവരെന്താണ്, ഭഗവാൻ അവര് സമർപ്പിക്കുന്നില്ല. പിന്നെ സുകൃതികളാകട്ടെ ജ്ഞാനം വികസിപ്പിച്ച് അവര് ഭഗവാനിൽ സ്വയം സമർപ്പിക്കുന്നു. പിന്നെ 20-25 ശ്ലോകം എന്താ പറയുന്നത്, അജ്ഞാനികളായ മറ്റുള്ളവർ, ദേവന്മാരിൽ ശരണം പ്രാപിക്കുന്നവരും, പിന്നെ അവ്യക്തഗതവാദികളും, അവരെ കുറിച്ചാണ് നമുക്ക് 25-ാം ശ്ലോകം വരെ മനസ്സിലാക്കാൻ പറ്റുന്നത്. പിന്നെ 26-30 ശ്ലോകം എന്താണ്, വ്യാമോഹിതരായ ജീവജാലങ്ങളും ഭഗവത് ജ്ഞാനം കൊണ്ട് ലഭിക്കാവുന്ന മുക്തിയും. ഇതിനെക്കുറിച്ചാണ് 26-30 ശ്ലോകം വരെ നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പൊ ഇത് വിഭാഗം 1, ശ്ലോകം 1-3. ഇത് എന്തിനെ കുറിച്ച് പറയുന്നതാണ്, ശ്രവണം. നമ്മൾ പറഞ്ഞു നവവിധ ഭക്തി ഉണ്ട് അല്ലെ, 9 രീതിയിലുള്ള ഭക്തി ഉണ്ട്. അപ്പൊ 9 രീതിയിലുള്ള ഭക്തി, ആദ്യത്തെ പടി എന്താണ്, ചവിട്ടുപടി നമ്മൾ എപ്പോഴും പറയും ശ്രവണം. അപ്പൊ ശ്രവണം കൊണ്ട്, കേൾവി, ശ്രവണം കൊണ്ട് ഭഗവാനെ പൂർണ്ണമായി അറിയാൻ കഴിയും. ആ വെറും കേട്ടുകൊണ്ട് മാത്രം തന്നെ നമുക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ കഴിയും. ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനനോട് തന്റെ ഭൗതികവും ആധ്യാത്മികവുമായ ശക്തികളെ കുറിച്ച് കേൾക്കുവാൻ പറഞ്ഞു. ഭഗവാൻ പറയാണ്, എന്താണ്, ആദ്യത്തെ ശ്ലോകം തന്നെ അതിലാ ഭഗവാൻ പറയുന്നത്, ഭഗവാന്റെ ആധ്യാത്മികമായതും ഭൗതികമായതും ആയ ശക്തികളെ കുറിച്ച് കേൾക്കാൻ അർജുനനോട് ഭഗവാൻ പറഞ്ഞു. അതുകൂടാതെ അതീന്ദ്രിയ ജ്ഞാനികളിൽ ഭഗവാനെ അറിയുന്നവൻ വളരെ വിരളമാണെന്നു പ്രഖ്യാപിക്കുകയും ചെയ്തു. അതീന്ദ്രിയവാദികൾ നമ്മൾ പറഞ്ഞു, അതിൽ അവ്യക്തഗതവാദികളുമുണ്ട് വ്യക്തിഗതവാദികളുമുണ്ട്. 2 തരമുണ്ട്. പക്ഷെ ആ അതീന്ദ്രിയ ജ്ഞാനികളിൽ ഭഗവാനെ അറിയുന്നവൻ എന്താണ്, വളരെ വിരളമാണെന്ന് ഭഗവാൻ പ്രഖ്യാപിക്കുകയാണ് ഈ അധ്യായത്തിൽ. നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച മയ്യാസക്ത മനഃ പാർത്ഥ യോഗം ജന്മദാശ്രയഃ അസംശയം സമഗ്രം മാം യഥാ ജ്ഞാസ്യസി തച്ഛൃണു. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ കുന്തിപുത്ര, എന്നെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടെ എന്നിൽ ആസക്തമായ മനസ്സോടുകൂടി യോഗം പരിശീലിക്കുന്നത് കൊണ്ട് സംശയങ്ങൾ നീങ്ങി എന്നെ പൂർണ്ണമായി അറിയാൻ കഴിയുന്നതെങ്ങനെ എന്ന് പറയാം, കേൾക്കൂ. അതുകൊണ്ടാണ് ഭഗവാൻ കേൾക്കൂ എന്ന് പറയുന്നത്. അപ്പൊ കേൾവിക്ക് അത്രയും പ്രാധാന്യമുണ്ട്. നമ്മുടെ ഇന്ദ്രിയങ്ങളിൽ വെച്ച് ഈ എന്താ പറഞ്ഞ ചെവിക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. കാരണം നമ്മൾ ആ ഒരു ഇന്ദ്രിയം ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ എന്താണ്, ഭഗവാനെ കുറിച്ച് കേൾക്കാണ്. അപ്പൊ അത് കേൾവി വളരെ ആവശ്യമായ ഒരു കാര്യമാണ് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ. അപ്പൊ ഭഗവാൻ പറയാണ്, എന്നെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടെ, ഭഗവാനെ കുറിച്ചുള്ള ആ പൂർണ്ണ ബോധത്തോടെ, എന്താ പറയാ, ഭഗവാനിൽ ആസക്തമായ മനസ്സോടുകൂടി. ഭഗവാനിലെ നമുക്കൊരു ആസക്തി ഉണ്ടായിരിക്കണം അല്ലെ. നമുക്ക് പലതരത്തിലുള്ള ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ നമുക്ക് ആസക്തിയുണ്ട്. പക്ഷെ അതേപോലെ ഭഗവാന്റെ കാര്യങ്ങളിൽ നമുക്ക് ആസക്തി ഉണ്ടായിരിക്കണം. അങ്ങനെയുള്ള ആസക്തിയോടുകൂടി, ആ മനസ്സോടുകൂടി ഭഗവാനെ യോഗം പരിശീലിക്കുന്നത് കൊണ്ട്, ഏത് യോഗം, ഭക്തിയോഗമാണ് മെയിൻ. അപ്പൊ ഭഗവാൻ പറയുന്നുണ്ടല്ലോ, അങ്ങനെ അത് ഇനി വരുന്ന അധ്യായങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാം. അപ്പോ ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ പരിശീലിക്കുന്നത് കൊണ്ട് സംശയങ്ങൾ നീങ്ങി. നമ്മൾ പറയില്ലേ, എപ്പോഴും പറയും ഈ സംശയങ്ങളൊക്കെ എങ്ങനെയാണ്, ഇതൊക്കെ അസുരന്മാരെ പോലെയാണ്. സംശയങ്ങൾ എങ്ങനെയാണ്, അസുരന്മാരെ പോലെയാണ്. അപ്പൊ അവരെയൊക്കെ നമുക്ക് ഇല്ലാതാക്കണമെങ്കിൽ നമുക്ക് ആരെ അഭയം തേടണം, ഭഗവാനെ. അപ്പൊ ഈ തനിയെ പോവും, ഈ സംശയങ്ങളാകുന്ന അസുരന്മാർ നമ്മുടെ ജീവിതത്തിൽ നിന്ന് നീങ്ങും. എങ്ങനെ, ഈ ഭഗവാന്റെ കാര്യങ്ങൾ നമ്മൾ കൂടുതൽ കൂടുതൽ കേൾക്കുമ്പോൾ. അപ്പൊ ഈ പരിശീലിക്കുന്നത് കൊണ്ട് സംശയങ്ങളൊക്കെ നീങ്ങി എന്നെ പൂർണ്ണമായി അറിയാൻ കഴിയുന്നത് എങ്ങനെയെന്ന് ഞാൻ പറയാം, കേൾക്കൂ എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ ഇവിടെ 9 നവവിധ ഭക്തി നമ്മൾ എപ്പോഴും പറയുന്ന ഒരു കാര്യം അല്ലെ. ഈ ചിത്രത്തിൽ നമുക്ക് എല്ലാവരും മ്യൂട്ട് ചെയ്യണേ, സൗണ്ട് വരുന്നുണ്ട്. ഹരേ കൃഷ്ണ, എല്ലാവരും മ്യൂട്ട് ചെയ്യണം. ഹരേ കൃഷ്ണ.
അപ്പൊ ഇവിടെ 9 വിധത്തിലുള്ള നമ്മൾ പറഞ്ഞില്ലേ നവവിധ, നവ എന്ന് പറഞ്ഞ 9, നവവിധ 9 വിധത്തിലുള്ള ഭക്തി സേവന വിധികളാൽ ഭഗവാൻ കൃഷ്ണങ്കൽ മനസ്സിനെ ഏകാഗ്രമാക്കാം. അവയിൽ ആദ്യത്തെയും പ്രധാനമായതും ശ്രവണമത്രേ. അതുകൊണ്ടാണ് ഭഗവാൻ അർജുനനോട് തത് ശൃണു, അഥവാ എന്താണ്, എന്നിൽ നിന്ന് കേൾക്കൂ എന്ന് പറയുന്നത്. ഭഗവാൻ എന്ത് പറഞ്ഞു? തത് ശൃണു. അപ്പൊ ഭഗവാൻ, ഒന്നുകിൽ നമ്മൾ ഭഗവാനിൽ നിന്നോ അല്ലെങ്കിൽ ഭഗവാന്റെ പരിശുദ്ധരായ ഭക്തന്മാരിൽ നിന്നോ നമ്മൾ ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കണം. അപ്പൊ ഭഗവാൻ പറയുന്നത് എന്തുകൊണ്ടാണ്? ആദ്യത്തെ പ്രധാനമായ ഒരു ഇതെന്താണ്? വിധം എന്താണ്? ശ്രവണം. അതുകൊണ്ടാണ് ഭഗവാൻ ശ്രവണം, തത് ശൃണു, കേൾക്കൂ എന്ന് ഭഗവാൻ പറയുന്നത്. അപ്പൊ ഇവിടെ ഈ ചിത്രത്തിൽ നിങ്ങൾക്ക് കാണാം അല്ലെ, ഇപ്പൊ ഇവിടെ എന്താ കാണുന്നത്? നവവിധ ഭക്തി അല്ലെ. നവവിധ ഭക്തിയിൽ ആദ്യത്തെ എന്താണ്? ശ്രവണം, പിന്നെ കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. ഇവിടെ കാണാം 9 കാര്യങ്ങൾ ഇവിടെ ഉണ്ട്, കാണുന്നുണ്ട് അല്ലെ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ശ്രവണമാണ് ആദ്യത്തെ. അപ്പൊ ഓരോന്നിനും ഓരോ ഉദാഹരണം ഭഗവാൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ എന്താ? നവവിധ ഭക്തി ഭാഗവതത്തിലെ 7-ാം സ്കന്ധത്തിലെ 5-ാം അധ്യായത്തിലെ 23-ാം ശ്ലോകത്തിൽ ഇത് പറയുന്നുണ്ട്. എന്താ പറയുന്നേ? ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യമാത്മനിവേദനം ഇതി പുംസാർപ്പിത വിഷ്ണു ഭക്തിശ്ചേന്നവലക്ഷണ ക്രിയത്തെ ഭഗവത്യദ്ധ തന്മന്യേ അധീതമുത്തമം. ഇത് ഭാഗവതത്തിലെ ശ്ലോകമാണ്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? പ്രഹ്ലാദ് മഹാരാജാവാണ് ഇത് പറഞ്ഞു തന്നത്. അതായത് 9 രീതിയിലുള്ള ശ്രവണങ്ങൾ, ഇത് ഭഗവത് സേവനം നമുക്ക് ചെയ്യാം. അതിൽ ആദ്യത്തേത് ശ്രവണമാണ്, പിന്നെ കീർത്തനം, സ്മരണം, ഇങ്ങനെ ഓരോന്നും വരും. പക്ഷെ ഈ 9ഉം ചെയ്തിട്ടുള്ള വ്യക്തിക്കുള്ള ഉദാഹരണമാരാണ്? അംബരീഷ് മഹാരാജാവ്. നമ്മൾ നേരത്തെ അംബരീഷ് മഹാരാജാവിന്റെ കഥയൊക്കെ കേട്ടു. അപ്പൊ ഈ അംബരീഷ് മഹാരാജാവ് ഓരോന്നും ചെയ്തിട്ടുള്ള വ്യക്തിയായിരുന്നു. ശ്രവണം ചെയ്തു, കീർത്തനം ചെയ്തു, സ്മരണം ചെയ്തു, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖി, ഇതൊക്കെ ചെയ്ത വ്യക്തിയാണ് അംബരീഷ് മഹാരാജാവ്. അപ്പൊ ഇവിടെ ഓരോന്നിനും ഓരോ ഉദാഹരണം കൊടുത്തിട്ടുണ്ട്. എന്താണ്? ശ്രവണത്തിന് ആരാണ് ഉദാഹരണം കൊടുത്തിട്ടുള്ളത്? പരീക്ഷിത് മഹാരാജാവ്. പരീക്ഷിത് മഹാരാജാവിന് നമുക്കറിയാം പരീക്ഷിത് മഹാരാജാവ് ആരാണ്? ഉത്തരയുടെ, അഭിമന്യു ഉത്തരയുടെ മകനാണ് പരീക്ഷിത് മഹാരാജാവ്. അപ്പൊ ഉത്തരയുടെ ഗർഭത്തിൽ ഇരിക്കുമ്പോ എന്താ പറയാ, അശ്വത്ഥാമൻ ബ്രഹ്മാസ്ത്രം അയച്ചപ്പോൾ ആ കുഞ്ഞിനെ ഭഗവാൻ ആ ഗർഭത്തിൽ തന്നെ രക്ഷിച്ചിട്ടുണ്ട്. ആരെ? പരീക്ഷിത് മഹാരാജാവിനെ ഗർഭത്തിൽ തന്നെ ശ്രീകൃഷ്ണ ഭഗവാൻ രക്ഷിക്കേണ്ടായി. അത് ഭാഗവത്തിൽ നമുക്ക് സ്റ്റോറീസ് ഒക്കെ അറിയാം. അപ്പൊ എന്നിട്ട് പരീക്ഷിത് മഹാരാജാവ് നല്ലൊരു എന്താണ്, ഒരു ഉത്തമനായ ഒരു രാജാവായിരുന്നു. ആ ഒരു രാജ്യത്തിൽ ഏതൊരു തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ടുകളോ ആൾക്കാർക്ക് യാതൊന്നും ഒരു കുറവോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല ആ ഭരിക്കുമ്പോൾ. ആര്? പരീക്ഷിത് മഹാരാജാവ്. ഒരിക്കൽ എന്താ പറയാ, കാട്ടിൽ ഇങ്ങനെ വേട്ടയാടാൻ പോകുമ്പോൾ എന്താണ്, ഒരു ഭയങ്കരമായിട്ട് വെള്ളം ദാഹിക്കുകയാണ്. ആർക്ക്? പരീക്ഷിത് മഹാരാജാവിന്. എന്നിട്ട് എന്ത് ചെയ്തു? ഒരു ആശ്രമത്തിലേക്ക് പോവുകയാണ്. അവിടെ ആരാണ്? ശമീക ഋഷി എന്നുള്ള ഒരു ഋഷി അവിടെ തപസ്സിരിക്കുകയാണ്. അപ്പോൾ ആ ഋഷിയുടെ അടുത്ത് ചെന്ന് എനിക്ക് വെള്ളം വേണം, വെള്ളം ദാഹിക്കുന്നു എന്ന് പറയും. ആര്? പരീക്ഷിത് മഹാരാജാവ്. പക്ഷെ ആ ഋഷി കേൾക്കില്ല, തപസ്സിലാണ്. അദ്ദേഹം തപസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കേൾക്കുന്നില്ല. അപ്പോ എന്താണ്, ഈ പരീക്ഷിത് മഹാരാജാവിന് ദേഷ്യം വന്ന എന്താണ്, അവിടെ അടുത്ത് കിടക്കുന്ന ഒരു പാമ്പിനെ, ചത്ത പാമ്പിനെ എടുത്ത് ഈ പരീക്ഷിത് മഹാരാജാവ് എന്ത് ചെയ്യും? ഈ മുനിയുടെ, അതായത് ഋഷി തപസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഋഷിയുടെ കഴുത്തിലേക്ക് ഇടും. കഴുത്തിലേക്ക് ഇട്ടിട്ട് അദ്ദേഹം അവിടുന്ന് പോകും. ഇത് മനസ്സിലാക്കിയ ആ ശമീക ഋഷിയുടെ മോൻ, അതായത് ശൃംഗി എന്ന് പറയുന്ന മോൻ, ഇത് മനസ്സിലാക്കുമ്പോൾ വളരെയധികം ദുഃഖം തോന്നും ആ കുഞ്ഞിന്. അതായത് എന്റെ അച്ഛൻ തപസ്സിരിക്കുമ്പോൾ ഏത് രാജാവാണ് ഇങ്ങനെ ചെയ്തത് എന്നും പറഞ്ഞ് അപ്പൊ ആ കുഞ്ഞ് എന്താ ചെയ്യുന്നേ? ബ്രാഹ്മണനാണല്ലോ, ബ്രാഹ്മണന്റെ ശാപം ഏൽക്കും. അപ്പൊ ഇന്നത്തെ ബ്രാഹ്മണന്മാരല്ല, അന്നത്തെ കാലത്ത് ബ്രാഹ്മണന്മാർക്ക് ഒരുപാട് സിദ്ധികളൊക്കെ നേടിയ ആൾക്കാരാണ്. അത് അത്രയും പവർ ഉണ്ടായിരുന്നു. അപ്പൊ ആ കുഞ്ഞ് എന്ത് ചെയ്യും? അച്ഛനെ ഈ രീതിയിൽ അപമാനിച്ച ആ രാജാവ് ആരായിരുന്നാലും 7 ദിവസത്തിനകം തക്ഷകൻ എന്ന ആ പാമ്പിന്റെ കടിയേറ്റ് മരണം സംഭവിക്കട്ടെ എന്ന് ശപിക്കുകയാണ്. പിന്നീട് ഈ ശമീക ഋഷി കണ്ണു തുറക്കുമ്പോൾ മനസ്സിലാകും, അവർക്കൊരു സിദ്ധി ഉണ്ടാവുമല്ലോ, ആരാണ് വന്നത്, ആരാ പോയത്, എന്താ ചെയ്ത്, എല്ലാം കാണാൻ പറ്റും. അങ്ങനെ അവർ ആ ദിവ്യ ദൃഷ്ടിയിലെല്ലാം കാണുമ്പോൾ അവർക്ക് മനസ്സിലായത് ആരാണ്? പരീക്ഷിത് മഹാരാജാവായിരുന്നു വന്നത്. പക്ഷേ അപ്പോഴേക്കും ഈ മോൻ എന്താണ്, ശൃംഗി ശപിച്ചു കഴിഞ്ഞു.
അപ്പൊ അച്ഛന് വളരെ വിഷമം തോന്നാണ്. എന്നിട്ട് മകനോട് പറയും, എന്തിനാ നീ ഇങ്ങനെ ചെയ്തത്? കാരണം വന്നതാരായിരുന്നു? പരീക്ഷിത് മഹാരാജാവായിരുന്നു. ഇത്രയും ഒരു മഹാനായ ഒരു രാജാവാണ്. അദ്ദേഹത്തിനെ നീ എന്തുകൊണ്ട് ശപിച്ചു എന്നാണ് ആ കുഞ്ഞിനെ വഴക്ക് പറയും. ആര്? അച്ഛനായ ശമീക ഋഷി. എന്നിട്ട് എന്താണ്, ഉടനടി ആൾക്കാരെ പറഞ്ഞു വിടാണ് കൊട്ടാരത്തിലേക്ക്. അതായത് പരീക്ഷിത് മഹാരാജാവിനോട് പറയാൻ. അതായത് ഇങ്ങനെ ഒരു ശാപം ഏൽക്കുകയാണ് ഇയാൾക്ക്, പരീക്ഷിത് മഹാരാജാവിന്റെ മകനാൽ. അപ്പൊ അതൊക്കെ മനസ്സിലാകുമ്പോൾ പരീക്ഷിത് മഹാരാജാവ് എന്ത് ചെയ്യും? സന്തോഷിക്കുകയാണ് ചെയ്തത്. അതായത് നമുക്കൊന്നും മനസ്സിലാകില്ല അല്ലെ, നമുക്കിപ്പോ എപ്പോ മരണം സംഭവിക്കുന്നു. പക്ഷെ പരീക്ഷിത് മഹാരാജാവിന് എന്താ പറയാ, 7 ദിവസത്തിൽ മരണം സംഭവിക്കും എന്നുള്ള കാര്യം ഉറപ്പായിരുന്നു. അപ്പൊ ആ ഉടനടി പരീക്ഷിത് മഹാരാജാവ് എന്താണ് ചെയ്തത്? ആ എല്ലാം ഉപേക്ഷിച്ച്, ആ കൊട്ടാരമായിക്കോട്ടെ, ആ സുഖഭോഗങ്ങളെല്ലാം ത്യാഗം ചെയ്തുകൊണ്ട് പരീക്ഷിത് മഹാരാജാവ് എന്താണ് പറയുന്നത്, ആ കാട്ടിലേക്ക് ഇങ്ങനെ എല്ലാം സന്യാസാശ്രമത്തിലേക്ക് വരികയാണ്. അങ്ങനെ എല്ലാം ത്യാഗം ചെയ്ത് അവസാനം ആരിൽ നിന്നും ഭാഗവതം കേൾക്കും? ശുകദേവ് ഗോസ്വാമി. അങ്ങനെ ശുകദേവ് ഗോസ്വാമിയിൽ നിന്നാണ് പരീക്ഷിത് മഹാരാജാവ് ശ്രീമദ് ഭാഗവതം കേൾക്കാൻ ഇടവരുന്നത്. അങ്ങനെ 7 ദിവസം കൊണ്ട്, അതുകൊണ്ടാണല്ലോ നമ്മൾ സപ്താഹം ചെയ്യുന്നത്, ഭാഗവത സപ്താഹമൊക്കെ നമ്മൾ നടത്തും. എന്തുകൊണ്ടാണ്? ഇങ്ങനെയാണ്. അപ്പൊ 7 ദിവസം വെള്ളവും ഊണും ഒന്നും ഇല്ലാതെ തന്നെ അങ്ങനെ ഭാഗവതം കേട്ടുകൊണ്ടാണ് അദ്ദേഹം പരിപൂർണതയിലേക്ക് എത്തിയത്. ആര്? പരീക്ഷിത് മഹാരാജാവ്. അതുകൊണ്ടാണ് പറയുന്നത് ശ്രവണം. ആദ്യത്തെ പടി എന്താണ്? ശ്രവണം. വെറും കേട്ടുകൊണ്ട് മാത്രം തന്നെ അദ്ദേഹം പരിപൂർണതയിലേക്ക് എത്താൻ കഴിഞ്ഞു. ആര്? പരീക്ഷിത് മഹാരാജാവ്. അതുകൊണ്ടാണ് ഉദാഹരണം ശ്രവണത്തിന് പരീക്ഷിത് മഹാരാജ്. പിന്നെ കീർത്തനത്തിന് ആരാണ്? ശുകദേവ് ഗോസ്വാമി. ശുകദേവ് ഗോസ്വാമി ആരാണ്? പരീക്ഷിത് മഹാരാജാവിന് ശ്രീമദ് ഭാഗവതം പറഞ്ഞു കൊടുത്ത ആളായിരുന്നു ശുകദേവ് ഗോസ്വാമി. ഈ ശുകദേവ് ഗോസ്വാമി ആരായിരുന്നു? ശുകദേവ് ഗോസ്വാമി അതായത് രാധാറാണി, ശ്രീകൃഷ്ണനും രാധാറാണിയും. അപ്പൊ രാധാറാണിക്ക് രണ്ട് എന്താ പറയുക കിളികൾ ഉണ്ടായിരുന്നു, തത്തകൾ. അപ്പൊ ആ രണ്ട് കിളികളിൽ ഒരു കിളിയായിരുന്നു ശുകദേവ് ഗോസ്വാമി. ശുക, ഷാരി രണ്ടാണ്. അപ്പൊ ശുക എന്ന് പറയുന്നത് ആൺകിളിയും ഷാരി എന്ന് പറയുന്നത് പെൺകിളിയായിരുന്നു. അപ്പൊ ഈ രണ്ട് കിളികളായിരുന്നു രാധാറാണിയുടെ. അപ്പോ ഇവരുടെ ഡ്യൂട്ടി എന്താന്ന് വെച്ചാല് രാധാകൃഷ്ണന് ലീലകൾ നടത്താൻ വേണ്ടിയിട്ട് നല്ല സ്ഥലങ്ങളെ അന്വേഷിച്ച് നടന്ന്, എന്നിട്ട് അവർ വന്ന് പറയും ഇന്ന സ്ഥലം നല്ലതാണ് എന്നൊക്കെ വന്ന് ഇവർ പറഞ്ഞു കൊടുക്കും. അത് ആരോട് പറഞ്ഞു കൊടുക്കും? വൃന്ദാദേവിയോട്. വൃന്ദാദേവി എന്ന് പറഞ്ഞാൽ തുളസി ദേവി. അപ്പൊ ഈ തുളസി ദേവിയാണ് അതിന്റെ ഇൻചാർജ്, നമ്മൾ പറയില്ലേ. അപ്പൊ ആ തുളസി ദേവിയോട് ഈ ശുക ശാരിയൊക്കെ നടന്നു പോയി അന്വേഷിച്ച സ്ഥലം കണ്ടുപിടിച്ച് വന്ന് തുളസി ദേവിയോട് പറഞ്ഞു കൊടുക്കും. എന്നിട്ട് തുളസി ദേവി രാധാകൃഷ്ണനോട് അങ്ങനെയാണ് സംഭവിക്കുക. പക്ഷെ ഒരു ദിവസം എന്താണ്, ഈ ശുക എന്ത് ചെയ്യും? തുളസി ദേവിയോട് പറയാതെ തന്നെ നേരിട്ട് ചെന്ന് രാധാറാണിയെ സമീപിക്കും. അങ്ങനെ രാധാറാണിയോട് നേരിട്ട് ചെന്ന് പറയും. അപ്പൊ അങ്ങനെ പറയുമ്പോൾ രാധാറാണി പറയും അത് തെറ്റല്ലേ, കാരണം അതിനെ നിയോഗിച്ചിട്ടുള്ള ആളാരാണ്? തുളസി ദേവിയായിരുന്നു. അപ്പൊ തുളസി ദേവിയോട് പറയാതെ തന്നെ വന്നുകൊണ്ട് തുളസി ദേവി ശപിക്കുകയാണ് ഈ ശുക എന്ന ആ കിളിയെ ആ ഭൂമിയിൽ ജനിക്കാൻ പറയും. അങ്ങനെ ഈ ശുക ഭൂമിയിൽ ജനിക്കേണ്ടതായ ആവശ്യം വരുന്നു. അങ്ങനെ ശുക എന്ത് ചെയ്യും? പറന്ന് ഇങ്ങനെ കൈലാസത്തിലൂടെ പോകുമ്പോൾ ആ കൈലാസത്തിൽ എത്തുമ്പോൾ എന്താണ്, ശിവൻ അവിടെ ശിവൻ പാർവതി സമേതനായിട്ട് ഇരിക്കുകയാണ്. അപ്പൊ ശിവൻ പാർവതിക്ക് എന്താ പറയാ, ശ്രീമദ് ഭാഗവതത്തിന്റെ കഥകൾ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ പാർവതി ദേവി ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ശിവൻ പറയും, ഞാൻ പറയുന്ന കാര്യങ്ങളും നീ കേൾക്കുന്നുണ്ടോ എന്ന് എനിക്ക് മനസ്സിലാവണമെങ്കിൽ നീ ഇങ്ങനെ മൂളിക്കൊണ്ടിരിക്കണം എന്നുള്ള ആ ഒരു മൂളിക്കൊണ്ടിരിക്കണം, എന്നാലേ എനിക്ക് മനസ്സിലാവൂ എന്ന് പറയും. അപ്പോ ഈ പാർവതി ദേവി ശരി എന്നും പറഞ്ഞ് ഇങ്ങനെ കഥ കേൾക്കാണ്. അപ്പൊ ആ മരത്തിന്റെ മുകളിൽ ആരായിരിക്കുന്നേ? ഈ ശുക എന്നുള്ള കിളി വന്നിരിക്കുകയാണ്. പക്ഷേ ഈ ഭാഗവതം കേൾക്കുമ്പോൾ പാർവതി ദേവി ഉറങ്ങിപ്പോയി. അപ്പൊ പാർവതി ദേവി ഉറങ്ങിക്കഴിഞ്ഞാൽ ശിവൻ കഥ പറയുന്നത് നിർത്തും എന്നും പറഞ്ഞ് ഈ ശുക എന്ത് ചെയ്യും? ആ മൂളുന്നത് ശുക ആയിരിക്കും. അപ്പൊ പാർവതി ദേവി ഉറങ്ങുമ്പോൾ ശുക ഇങ്ങനെ മൂളിക്കൊണ്ടിരിക്കും. പക്ഷെ ശിവൻ എല്ലാം കഥ പറഞ്ഞു കഴിയുമ്പോൾ പിന്നീട് മനസ്സിലാവും പാർവതി ദേവി ഉറങ്ങാണ്. അപ്പൊ ഇത്രയും നേരം മൂളിയത് ആരാണെന്ന് നോക്കുമ്പോൾ അത് ശുകനായിരിക്കും. അങ്ങനെ ശുകനെ വധിക്കാനായിട്ട് ഇങ്ങനെ ഈ ശുഗന്റെ പിന്നാലെ പോവാണ്. പക്ഷെ അങ്ങനെ പോകുമ്പോൾ പിന്നീട് എന്താണ്, ഈ ശുഗൻ അപ്പോഴത്തേക്കും വന്ന് എന്ത് ചെയ്യും? ഈ ശുഗൻ വന്നിട്ട് ഈ വ്യാസദേവൻ, നമ്മൾ പറഞ്ഞില്ലേ ആരാണ്? പരാശര മുനിയുടെ മോൻ വ്യാസദേവൻ എന്താണ്, നമ്മൾക്കെല്ലാം തന്ന ആള് അല്ലെ, ഈ പുരാണങ്ങളും എല്ലാം രചിച്ച ആളാണ് വ്യാസദേവൻ. അപ്പൊ വ്യാസദേവരുടെ പത്നി വാട്ടിക. അപ്പൊ വാട്ടിക ഗർഭവതിയായിരുന്നു. അപ്പൊ ആ വാട്ടിക ഇങ്ങനെ കോട്ടുവായിടുമ്പോ ഇങ്ങനെ വായ തുറന്നപ്പോ ഈ ശുക ആ കിളി എന്താ ആ വായ്ക്കുള്ളിൽ പോയി അങ്ങനെ ആ ഗർഭത്തിൽ ചേർന്നിരിക്കുകയാണ്. കാരണം ഒരു ജന്മം വേണമല്ലോ, പറഞ്ഞല്ലോ. അപ്പൊ ഭൂമിയിൽ ജനിക്കണം എന്നുള്ളതാണ് ശപിച്ചത്. അപ്പൊ ഭൂമിയിൽ ജനിക്കാൻ വേണ്ടിയിട്ട് വരികയാണ്. അപ്പൊ അത് ഈ വാട്ടിക എന്ന ആ സ്ത്രീയുടെ ഗർഭത്തിലേക്ക് ചെല്ലുകയാണ്. ആരത്? വ്യാസദേവരുടെ പത്നിയാണ് വാട്ടിക. അങ്ങനെ അവിടെ ചെല്ലുമ്പോൾ 16 വർഷം കഴിഞ്ഞിട്ടും ശുക പുറത്തേക്ക് വരുന്നില്ല. കാരണം പേടിയാണ്. അതായത് ഭൗതിക പ്രപഞ്ചം എന്ന് പറയുമ്പോൾ മായാദേവിയുണ്ട്, ത്രിഗുണങ്ങളുണ്ട്. അതെല്ലാം പേടിച്ച് ശുക പുറത്തു വരാതിരിക്കുന്ന സമയത്ത് പിന്നീട് എന്താണ്, അവിടെ സ്വയം ഭഗവാൻ എത്തി പറയാണ്,
ഒരു കുഴപ്പവും ഇല്ല, നിനക്ക് പുറത്തേക്ക് വരാം, നിന്നെ ഈ മായാദേവി പിടിക്കില്ല, മായയുടെ 3 ഗുണങ്ങൾ നിന്നെ ബാധിക്കില്ല എന്നൊക്കെ ആശ്വാസം കൊടുക്കുമ്പോഴാണ് ശുകൻ പുറത്തേക്ക് വരുന്നത്. വന്ന വശം തന്നെ ശുകൻ ഓടി പോവുകയാണ്, വീട്ടിൽ നിൽക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ മായ പിടിക്കും എന്നുള്ള ആ ഒരു പേടി കാരണം ഓടുകയാണ് വീട്ടിൽ നിന്ന്. പിന്നീട് വ്യാസദേവൻ ആൾക്കാരെ പറഞ്ഞയച്ച് ശുകദേവനെ വീട്ടിലേക്ക് കൊണ്ടുവരും. അങ്ങനെ കൊണ്ടുവന്ന് ശുകദേവനെ ഈ ഭാഗവതം പറഞ്ഞു കൊടുക്കാണ്. അങ്ങനെ ശുകദേവൻ കേട്ട ഭാഗവതം അച്ഛനിൽ നിന്നും, അതായത് വ്യാസദേവനിൽ നിന്നും കേട്ട ഭാഗവതമാണ് പിന്നീട് പരീക്ഷിത് മഹാരാജാവിന് പറഞ്ഞു കൊടുക്കുന്നത്. അങ്ങനെയാണ്. അപ്പോ ഈ ശ്രവണത്തിന് ഉദാഹരണം പരീക്ഷിത് മഹാരാജാവ്. പിന്നെ കീർത്തനം, കീർത്തിക്കുക, അതായത് ഭഗവാന്റെ കാര്യങ്ങൾ സംസാരിക്കുക, പറയാ. അതാരാ ചെയ്തേ? ശുകദേവ് ഗോസ്വാമി. മൂന്നാമത്തെ എന്താണ്? പാദസേവനം, അല്ല സ്മരണം. സ്മരണം എന്ന് പറഞ്ഞാൽ എന്താണ്? ഓർക്കുക, ഭഗവാൻ എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കുക. അതാരാ ചെയ്ത്? പ്രഹ്ലാദ് മഹാരാജാവ്. അപ്പൊ മൂന്നാമത്തേന് ഉദാഹരണം ആരാണ്? സ്മരണത്തിന് ഉദാഹരണം പ്രഹ്ലാദ് മഹാരാജാവ്. ഏത് നിമിഷവും ഭഗവാന്റെ സ്മരണത്തിൽ തന്നെ ആയിരുന്നു. പിന്നെ പാദസേവനം. പാദസേവനം ആരാ ചെയ്ത്? ലക്ഷ്മി ദേവി. നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലെ? ഗർഭോദകസായി വിഷ്ണുവിന്റെ ആ കാൽക്കൽ ആരാണ്? ഭഗവാന്റെ ലക്ഷ്മി ദേവിയാണ്. എന്നും ഭഗവാന്റെ ആ സേവനത്തിലാണ് ലക്ഷ്മി ദേവി. പിന്നെ അർച്ചനം. അർച്ചനമാരാണ് ഉദാഹരണം? പൃഥു മഹാരാജാവ്. പൃഥു മഹാരാജാവ് വളരെ ഉത്തമനായ ഒരു മഹാരാജാവാണ്. വേനൻ എന്ന രാജാവിന്റെ മകനായിരുന്നു. ഈ പൃഥു മഹാരാജാവ് കാരണമാണ് നമുക്ക് ഈ ഭൂമിക്ക് പൃഥ്വി എന്നുള്ള ഒരു പേരും കൂടി നമുക്ക് വന്നത്. ഇത് ഭാഗവതത്തിലുള്ള കഥയാണ്. അങ്ങനെ പൃഥു മഹാരാജാവ് എന്താണ്? അർച്ചനം. അർച്ചനം എന്ന് പറഞ്ഞാൽ നമ്മൾ ഭഗവാനെ ആരാധിക്കുക. അപ്പോ ആ അർച്ചനത്തിന് ഉദാഹരണം പൃഥു മഹാരാജാവ്. പിന്നെ വന്ദനം. വന്ദനം എന്ന് പറഞ്ഞാൽ നമസ്കരിക്കുക. ഈ വന്ദനം ആരാണ്? അക്രൂരർ. അക്രൂരൻ ആരായിരുന്നു? കംസന്റെ മന്ത്രിയാണ് അക്രൂരൻ. അപ്പൊ വന്ദനം, നമസ്കരിക്കുന്നതിന് ഉദാഹരണം ആരാണ്? അക്രൂരനായിരുന്നു. പിന്നെ എന്താണ്? ദാസ്യം. ദാസ്യത്തിന് ഉദാഹരണം ഹനുമാൻ. നമുക്കറിയാം അല്ലെ? രാമന്റെ അവതാരമാകുമ്പോൾ അവിടെ ഹനുമാൻ ഉണ്ടായിരുന്നു അല്ലെ? ഇത്രയും ദാസ്യത്തിന് ഇതിലും മികച്ച ഒരു ഉദാഹരണം നമുക്ക് കൊടുക്കാൻ കഴിയില്ല. അതാരാ? ഹനുമാൻ. അത്രയും ദാസ്യത്തിന് മികച്ച ഒരു ഉദാഹരണമാണ് ഹനുമാൻ. പിന്നെന്താ? സാഖ്യം. സാഖ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ സുഹൃത് ബന്ധം അല്ലെ? അതാരാണ്? അർജുനൻ. നമുക്ക് എല്ലാവർക്കും അറിയാം കൃഷ്ണന്റെ അർജുനൻ ആരായിരുന്നു? സുഹൃത്തായിരുന്നു, ആ മിത്രനായിരുന്നു അല്ലെ? അപ്പോ ആ അർജുനനാണ് സാഖ്യത്തിന് ഉദാഹരണം. പിന്നീട് എന്താണ്? ബലി മഹാരാജാവ്. ആത്മനിവേദനം, ഇതിനുള്ള ഉദാഹരണമാണ് ബലി മഹാരാജാവ്. നമുക്ക് എല്ലാവരും വാമന രൂപത്തിൽ ഭഗവാൻ വരെയാണ്. ആ വാമന രൂപത്തിൽ വന്ന് ഇങ്ങനെ ഓരോന്നും അളക്കാൻ വേണ്ടിയിട്ട് 3 അടി എന്താ പറയാ സ്ഥലം ചോദിച്ചപ്പോ എന്താ പറയാ ഭഗവാൻ എല്ലാം ആക്രമിക്കുകയാണ്. എല്ലാം ഒരൊറ്റ കാലടിയിൽ എല്ലാ ലോകങ്ങളും ഭഗവാൻ കാലടിക്കാക്കുകയാണ്. അങ്ങനെ ആക്കുമ്പോൾ പിന്നീട് 3-ാമത്തെ അടി ഞാൻ എവിടെ വെക്കും എന്ന് ചോദിക്കുമ്പോൾ ഭഗവാന് സമർപ്പിക്കുകയാണ് സ്വന്തം. ആര്? ആത്മസമർപ്പണം ചെയ്യാണ് ബലി മഹാരാജാവ്. അതാ നമ്മൾ പറയുന്നത്, ആ ആത്മാവ് കൊണ്ടും ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും എല്ലാം സമർപ്പിക്കുകയാണ്. ആർക്ക് വേണ്ടിയിട്ട്? ഭഗവാന് വേണ്ടിയിട്ട്. അത് ബലി മഹാരാജാവ്. അത് ആത്മനിവേദനം. അപ്പൊ ശ്രവണം, കീർത്തനം, ഓരോന്നിനും ഉദാഹരണമാണ്. ശ്രവണത്തിന് പരീക്ഷിത് മഹാരാജാവ്, കീർത്തനത്തിന് ശുകദേവ് ഗോസ്വാമി, സ്മരണത്തിന് പ്രഹ്ലാദ് മഹാരാജാവ്, പിന്നെ പാദസേവനം ലക്ഷ്മി ദേവി, അർച്ചനം പൃഥു മഹാരാജ്, വന്ദനത്തിന് അക്രൂരർ, ദാസ്യത്തിന് ഹനുമാൻ, സാഖ്യത്തിന് അർജുനൻ, ആത്മനിവേദനത്തിന് ബലി മഹാരാജാവ്. ഓരോ ഉദാഹരണം. ഇത് നവവിധ ഭക്തിയാണ്. ഇത് 9ഉം ചെയ്തിട്ടുള്ള ആള് അംബരീഷ് മഹാരാജാവാണ്. ജ്ഞാനം തേഹം സവിജ്ഞാനം ഇദം വക്ഷ്യാമ്യ ശേഷതഃ യജ്ഞാത്വാ നേഹ ഭയോന്യാ ജ്ഞാതവ്യം അവശിഷ്യത്തെ. വൈശിക ജ്ഞാനത്തെയും അതീന്ദ്രിയ ജ്ഞാനത്തെയും ഞാൻ ഇനി പൂർണ്ണമായി വിശദീകരിച്ചു തരാം. അതറിഞ്ഞാൽ പിന്നെ നിനക്ക് വേറെ ഒന്നും അറിയേണ്ടതില്ല. ഇപ്പോൾ ഭഗവാൻ വൈശിക ജ്ഞാനം എന്ന് പറഞ്ഞാൽ ഭൗതിക ജ്ഞാനം, അതായത് നമ്മൾ പറഞ്ഞില്ലേ ഭൗതിക പ്രപഞ്ചത്തിന്റെ ജ്ഞാനവും പിന്നെ അതീന്ദ്രിയ ജ്ഞാനവും, അതായത് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനവും. അപ്പൊ ഈ രണ്ടും അറിഞ്ഞു കഴിഞ്ഞാൽ, അത് ഞാൻ എനിക്ക് ഇനി വിശദീകരിച്ച് പറഞ്ഞു തരാം. ഈ രണ്ടും അറിഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇനി വേറെ ഒന്നും അറിയേണ്ട ആവശ്യമില്ല എന്ന് ഭഗവാൻ പറയാണ്. ഭൗതിക പ്രപഞ്ചത്തെയും അതിനു പിന്നിലുള്ള ചേതനയെയും ഈ രണ്ടിന്റെയും ഉറവിടത്തെയും കുറിച്ചുള്ള അറിവാണ് സമഗ്രമായ ജ്ഞാനം. ഇതാണ് അതീന്ദ്രിയ ജ്ഞാനം. അപ്പൊ നമ്മൾ അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭൗതിക പ്രപഞ്ചം, നമ്മൾ ജഡപദാർത്ഥം എന്ന് പറയില്ലേ? നമ്മൾ ജഡപദാർത്ഥം, നമുക്കറിയാം ഭൂമി, അഗ്നി, വായു, അതൊക്കെ ജഡപദാർത്ഥമാണ്. പിന്നെ അതിനു പിന്നിലുള്ള ചേതനയെയും, ചേതന എന്ന് പറഞ്ഞാൽ എന്താണ്? ആത്മാവ്. കാരണം ഈ ജഡപദാർത്ഥത്തിന് അതിൻ്റെതായ ഒരു പ്രസക്തി ഇല്ല.
അതിന് എന്താ പറയാ, അതിന് തനിയെ പ്രവർത്തിക്കാൻ ശേഷിയില്ല, തനിയെ പ്രവർത്തിക്കാൻ കഴിയില്ല. അപ്പൊ അതിന് ഉത്കൃഷ്ട ശക്തിയായ ആ ആത്മാവ് വേണം. ഏതാണ് ആത്മാവ്? ഉത്കൃഷ്ട ശക്തിയായ ആത്മാവ്, അത് നമ്മളൊക്കെ ആ ജീവജാലങ്ങൾ. അപ്പൊ ഈ ആത്മാവ് ഉണ്ടെങ്കിലേ ജഡപദാർത്ഥത്തിന് ഒരു വിലയുള്ളൂ. അത് എന്താ പറയാ, പ്രവർത്തനാശീലമാകുന്നത് എന്താണ്, എപ്പോഴാണ്? ഈ ആത്മാവ് ഉണ്ടാകണം. അപ്പൊ ഈ ഭൗതിക പ്രപഞ്ചം എന്തെന്നും ചേതനയായ ഈ രണ്ടിനും തമ്മിലുള്ള ആ ഇത് മനസ്സിലാക്കണം. ഈ രണ്ടിനും ഉറവിടമാരാണ്, സ്രോതസ്സാരാണ്? ശ്രീ ഭഗവാൻ തന്നെയാകുന്നു എന്നുള്ള ആ അറിവ് ആരാണോ നേടുന്നത്, അവർക്ക് എന്താണ്, അവർക്ക് അതീന്ദ്രിയ ജ്ഞാനം മനസ്സിലായി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതാണ് ഭഗവാൻ പറയുന്നത്. അർജുനൻ തന്റെ വിശ്വസ്ത ശിഷ്യനും സുഹൃത്തുമാകയാലാണ് അദ്ദേഹത്തിന് ഈ ജ്ഞാനം ഉപദേശിക്കാൻ ഭഗവാൻ തുനിയുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാലേ, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് ചില യോഗ്യതകളൊക്കെ വേണം. അത് നമുക്ക് എന്താ, ഭഗവാനോടുള്ള വിശ്വാസം ഉണ്ടായിരിക്കണം. വിനയപൂർവ്വം നമ്മൾ കേട്ടറിയണം, കേട്ട് മനസ്സിലാക്കണം. ആ വിശ്വാസം ഉണ്ടായിരിക്കണം. നമ്മൾ ഉറ്റ മിത്രമാകണം, സുഹൃത്താകണം, അല്ലെ? അങ്ങനെ ഒരു ഭക്തനായി തീരണം, ശിഷ്യനാകണം. ഇങ്ങനെയൊക്കെ ആയാലേ നമുക്ക് ഭഗവാന്റെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റൂ. അപ്പൊ അർജുനൻ ഈ എല്ലാ ഗുണങ്ങളും ഉണ്ടായിരുന്നു. ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനുമായിരുന്നു, ഒരു സുഹൃത്തായിരുന്നു അർജുനൻ. അതുകൊണ്ട് ഭഗവാൻ ഇതിനൊക്കെ ഉപദേശിക്കാൻ തുനിയുന്നത് എന്തുകൊണ്ട്? ഇതിനൊക്കെ തന്നെ. അപ്പൊ മനസ്സിലാക്കണം, ഭൗതിക പ്രപഞ്ചത്തിന്റെ ജ്ഞാനവും പിന്നെ അതിന്റെ പിന്നിലുള്ള ഈ ചേതന എന്ന് പറഞ്ഞാൽ ആത്മാവും, ഇതിന്റെ ജ്ഞാനവും രണ്ടും കൂടിയാണ് നമ്മൾ അതീന്ദ്രിയ ജ്ഞാനം. ഇതിന്റെ ഉറവിടം ആരാണ്? ഭഗവാൻ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ മാത്രമാണ് അത് പരിപൂർണമായിട്ടുള്ള ജ്ഞാനമാകുന്നത്. മനുഷ്യാണാം സഹസ്രേഷു കശ്ചിത് യതതി സിദ്ധയേ യതതാമപി സിദ്ധാനാം കശ്ചിന്മാം വേത്തി തത്വതഃ. ആയിരക്കണക്കിന് ആളുകളിൽ ചിലപ്പോൾ ഒരാൾ പൂർണ്ണത നേടാൻ ഉദ്യമിച്ചേക്കാം. അങ്ങനെ പൂർണ്ണത നേടിയവരിലും ഒന്നിൽ ഏറെ പേർ എന്നെ തികച്ചും അറിയുന്നതുമില്ല. അപ്പൊ നമുക്കറിയാം അല്ലെ, നമ്മളെപ്പോഴും പറയുന്ന ഉദാഹരണം, അതായത് ഇപ്പൊ ഒരു മാരത്തോൺ നടക്കുമ്പോൾ എത്രയോ ആയിരക്കണക്കിന് ആൾക്കാർ സ്റ്റാർട്ടിങ്ങിൽ ഉണ്ടാവും. പിന്നീട് അവസാനം വിജയിക്കുന്നത് ഒരാളായിരിക്കും. അപ്പൊ അതേപോലെ തന്നെ ഭക്തിയിലേക്ക് എന്താ പറയാ, ഒരുപാട് പേര്, ഇപ്പൊ നമുക്കും അറിയാം അല്ലെ, ഭഗവത്ഗീത എന്ന് പറയുമ്പോൾ ഒരു ആയിരക്കണക്കിന് രജിസ്ട്രേഷൻസ് ഉണ്ടാവും. എന്നിട്ട് അത് ലെവൽ 1 ലെവൽ 2 നമുക്കൊക്കെ അറിയാലോ. ഇങ്ങനെ പോകുമ്പോൾ എന്താണ്, അതിൽ ആൾക്കാർ ഇങ്ങനെ കുറഞ്ഞു വരും. അവസാനം വരെ ആരാണ്ടാവുക? വളരെ വിരളമായിട്ടുള്ള ആൾക്കാർ. അപ്പൊ അതാ ഭഗവാൻ പറയുന്നത്, ആയിരക്കണക്കിന് ആൾക്കാർ എന്താണ്, ഭഗവാനെ മനസ്സിലാക്കാൻ ശ്രമിച്ചേക്കാം, പൂർണ്ണത നേടാൻ ഉദ്യമിച്ചേക്കാം. പക്ഷേ അങ്ങനെ പൂർണ്ണത നേടിയവരിലും ഒന്നിൽ ഏറെ പേർ എന്നെ തികച്ചും അറിയുന്നതുമില്ല. അങ്ങനെ വരുമ്പോഴും കുറെ പേര് വരും, പക്ഷെ കുറെ പേരിൽ ഒരുപാട് ഭഗവാനെ പരിപൂർണമായിട്ട് മനസ്സിലാക്കണം, അറിയണം എന്ന് ആഗ്രഹിക്കും. പക്ഷെ അങ്ങനെ ആഗ്രഹിക്കുന്നവരിലും പരിപൂർണമായിട്ടും ഭഗവാനെ അറിയുന്നവർ വളരെ കുറവാണ്. അതാണ് ഭഗവാൻ പറഞ്ഞത്. ഇത് വളരെ ഇമ്പോർട്ടന്റ് ശ്ലോകമാണ്. എത്രയോ പേര്, ആയിരക്കണക്കിന് വന്നാലും കുറച്ചു പേര് അതിൽ നിൽക്കും ഭക്തിയില്, പക്ഷെ അത് രുചിക്കില്ല. പകുതിയിലിട്ട് എല്ലാവരും അത് അവസാനിപ്പിക്കാതെ പോകും. അങ്ങനെ എന്താ പറയും, ഭഗവാനെ പൂർണ്ണമായി ഒന്നിലേറെ പേര് എന്നെ തികച്ചും അറിയുന്നതും ഇല്ല എന്ന് ഭഗവാൻ തന്നെ പറയാണ്. കൃഷ്ണാവബോധമുള്ളവർക്കേ കൃഷ്ണനെ അറിയാൻ കഴിയൂ. അപ്പൊ എന്താണ്, കൃഷ്ണാവബോധമുള്ളവർക്കേ കൃഷ്ണനെ കുറിച്ച് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. മറ്റുള്ള അതീന്ദ്രിയ ജ്ഞാനികൾക്ക് അവ്യക്തിഗത ബ്രഹ്മസാക്ഷാത്കാരം ഉണ്ടാകും. നമ്മൾ പറഞ്ഞു, അതീന്ദ്രിയവാദികളിൽ രണ്ടുപേരുണ്ട് അല്ലെ, വ്യക്തിഗതവാദികളുമുണ്ട്, അവ്യക്തഗതവാദികളുമുണ്ട്. അപ്പൊ അവ്യക്തഗതവാദികൾക്ക് നമുക്ക് നന്നായിട്ട് അറിയാം, അവർക്ക് എന്താണ് ആഗ്രഹം? അവർക്ക് സായുജ്യ മുക്തി. നമ്മൾ പറഞ്ഞില്ലേ, മുക്തിയിൽ പലതരമുണ്ട്, അതിൽ സായുജ്യ മുക്തിയാണ് അവർക്ക് ഇഷ്ടം. എന്താണ്? ഭഗവാൻ ഒരു അവ്യക്തമാണ്, ഭഗവാൻ ഒരു രൂപമില്ല, ഭഗവാൻ ഒരു വെളിച്ചം മാത്രം എന്ന് വിശ്വസിച്ച് അതിൽ ബ്രഹ്മസാക്ഷാത്കാരം നേടാൻ ആഗ്രഹിക്കുന്നവർ വളരെ വളരെ കുറെ പേരുണ്ടായിരിക്കും. പക്ഷെ ഭഗവാന് മനസ്സിലാക്കണം എന്ന് പറയുമ്പോൾ അതെന്താണ്, കൃഷ്ണാവബോധമുള്ള ഒരാൾക്ക് മാത്രമേ അതിന് കഴിയുള്ളൂ. കൃഷ്ണനെ അറിയുന്നതിനേക്കാൾ പ്രയാസം കുറഞ്ഞതാണ് അത്. ഏത്? ഈ ബ്രഹ്മസായുജ്യം. നമ്മൾ പറയില്ലേ, ബ്രഹ്മസായുജ്യം, അതായത് ഭഗവാൻ ഒരു വെളിച്ചം എന്ന് പറഞ്ഞ് ആ വെളിച്ചത്തിലേക്ക് ലയിക്കാൻ ആഗ്രഹിക്കുകയാണ്. അവര് വിചാരിക്കുന്നത് എന്താണ്, നമ്മുടെ മരണശേഷം നമ്മളെല്ലാം അവസാനിപ്പിക്കുമ്പോൾ നമ്മൾ ആ ബ്രഹ്മസായുജ്യത്തിൽ, ആ വെളിച്ചത്തിൽ നമ്മൾ ലയിക്കുമ്പോൾ നമ്മുടേതായ വ്യക്തിത്വം നമുക്ക് ഉണ്ടായിരിക്കില്ല എന്നാണ് അവർ ചിന്തിക്കുന്നത്. പക്ഷെ അത് അങ്ങനെയല്ല. അത് തുടർന്ന് തന്നെ പോയിരിക്കും. അതായത് നമ്മൾ ആധ്യാത്മിക ലോകം, നമ്മൾ പറഞ്ഞില്ലേ, പരവ്യോമത്തിൽ നമ്മൾ എത്തുമ്പോഴും നമ്മുടെ ആ എന്താ പറയാ, വ്യക്തിഗതമായ ആ വ്യക്തിത്വം നമ്മുടെ ഉണ്ടായിരിക്കും, അത് നിലനിന്ന് പോകും. പക്ഷെ അത് അവർ അങ്ങനെ വിചാരിക്കില്ല. അപ്പൊ അത് പ്രയാസം കുറഞ്ഞതാണ്. ഏത്? ബ്രഹ്മസായുജ്യത്തിൽ എത്തുന്നത്. പക്ഷെ ഭക്തി അങ്ങനെയല്ല. ഭക്തി ചെയ്യണമെങ്കിൽ നമുക്ക് അത്രയും വിശ്വാസം ഉണ്ടായിരിക്കണം. നിയമങ്ങളൊക്കെ നമ്മൾ പാലിക്കണം. ഭഗവാന്റെ ഒരുപാട് നിബന്ധനകളുണ്ട് അല്ലെ. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് പരിപൂർണമായ ഭക്തി നമുക്ക് നേടിയെടുക്കാൻ കഴിയുള്ളൂ. അദ്വൈതവാദികളിൽ ശ്രേഷ്ഠനായ ശ്രീപാദ് ശങ്കരാചാര്യർ പോലും, ആരാണ് ശങ്കരാചാര്യർ? ആരാണ്? അദ്വൈത ഫിലോസഫി കൊണ്ടുവന്ന ആളാണ്, തത്വം. അദ്വൈത തത്വം എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലെ.
അതില് എന്താ അദ്വൈതം എന്ന് പറഞ്ഞാൽ ജീവാത്മാവ് വേറെയല്ല, പരമാത്മാവ് വേറെയല്ല, രണ്ടും ഒന്ന് തന്നെ എന്ന് പറയുന്ന ഫിലോസഫിയാണ് അദ്വൈത ഫിലോസഫി. അപ്പോ അത് കൊണ്ടുവന്ന ശ്രേഷ്ഠനായ ശ്രീപാദ് ശങ്കരാചാര്യർ പോലും എന്താ പറയുന്നത്, തന്റെ ഗീതാ ഭാഷ്യത്തിൽ കൃഷ്ണനാണ് പരമപുരുഷൻ, പുരുഷോത്തമൻ എന്ന് ഭഗവാനാണെന്ന് സമ്മതിക്കുന്നുണ്ട്. അതാണ് ശ്രീപാദ് ശങ്കരാചാര്യർ പോലും സമ്മതിക്കുന്നു ഭഗവാൻ ശ്രീകൃഷ്ണനാണ് പരമ ദിവ്യോത്തമ പുരുഷൻ എന്ന്. എങ്കിലും അദ്ദേഹത്തിന്റെ അനുയായികൾ അങ്ങനെ വിശ്വസിക്കുന്നില്ല. അവരെ പിന്തുടർന്നു വരുന്ന ആൾക്കാർ പോലും അത് വിശ്വസിക്കുന്നില്ല. പിന്നെ രണ്ടാം ഭാഗത്തിൽ ഇപ്പൊ എന്താ ഭഗവാൻ പറയുന്നത്, ഭഗവാൻ ശ്രീകൃഷ്ണനാണ് ആധ്യാത്മിക ശക്തിയും ഭൗതിക ശക്തിയുടെയും ഉറവിടം. നമ്മളത് മനസ്സിലാക്കണം. നമ്മൾ 10ാമത്തെ അധ്യായത്തിൽ പഠിച്ചിരുന്നു അല്ലെ, അഹം സർവസ്യ പ്രഭുവോ മത്ത സർവം പ്രവർത്തതേ. ഭഗവാൻ പറയുന്നത് ചതുശ്ലോകി ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്, ഞാനാണ് ഉറവിടം. ഈ കാണുന്ന ഭൗതിക പ്രപഞ്ചത്തിന്റെയും ആധ്യാത്മിക പ്രപഞ്ചത്തിന്റെയും ഉറവിടമാരാണ് ഭഗവാൻ തന്നെയാകുന്നു. അതിപ്പോടെ പറഞ്ഞു തരാണ്. ഭൂമിരാപോ നലോ വായു കം മനോ ബുദ്ധിരേവ ച അഹങ്കാരം നിതീയം മേ ഭിന്ന പ്രകൃതിരഷ്ടത. അപ്പൊ എന്റെ ഭിന്നമായ ഭൗതിക പ്രകൃതി ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം എന്നിങ്ങനെ 8 അടങ്ങുന്നതാണ്. അപ്പൊ നമ്മൾ എപ്പോഴും ഓർക്കണം, ഇത് മറക്കാൻ പാടില്ല. അതായത് എന്താണ് ഭഗവാന്റെ ഭിന്നമായ പ്രകൃതി എത്രയാണെന്ന് പറയുമ്പോൾ അത് 8ആണ്. എന്താ 8 എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അതായത് പഞ്ചമഹാഭൂതങ്ങൾ. എന്താണ് പഞ്ചമഹാഭൂതങ്ങൾ? നമുക്ക് എല്ലാവർക്കും അറിയാം, ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. ഈ 5ഉം പഞ്ചമഹാഭൂതങ്ങളും. പിന്നീട് എന്താണ് സൂക്ഷ്മമായ കാര്യങ്ങൾ, ഏതാണ് മനസ്സ്, ബുദ്ധി, മിഥ്യ അഹങ്കാരം ഇപ്പൊ എന്നിങ്ങനെ 8 ഇത് ഭഗവാന്റെ ഭിന്ന പ്രകൃതി, ഭിന്നമായ ഭൗതിക പ്രകൃതിയാണ് ഭഗവാന്റെ. അപ്പൊ നമുക്കറിയാം, ഒരു ജീവാത്മാവ് എന്ന് നമ്മൾ പറയുമ്പോൾ അതിൽ എന്തുണ്ടായിരിക്കണം? നമ്മൾ ജീവസത്ത എന്ന് പറയുമ്പോൾ ഒരു ആത്മാവ് ഉണ്ടായിരിക്കും, അതിന്റെ കൂടെ ഒരു പരമാത്മാവ് ഉണ്ടായിരിക്കും, പിന്നീട് എന്താണ് ഈ 8 ഉണ്ടായിരിക്കും. എന്താണ് ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, പിന്നെ മനസ്സ്, ബുദ്ധി, മിഥ്യ. കാരണം ഭൗതികമായിട്ടുള്ള ശരീരം നിർമ്മിച്ചിട്ടുള്ളത് ഈ പഞ്ചമഹാഭൂതങ്ങൾ കൊണ്ടും അത് നശിക്കുമ്പോൾ, അതായത് ഈ ശരീരം നശിക്കുമ്പോൾ എന്തായിരിക്കും? ഈ മനസ്സും ബുദ്ധി, മിഥ്യാഹങ്കാരം നിലനിൽക്കും. അപ്പൊ ഈ ആത്മാവ് ഈ മനസ്സും ബുദ്ധി അഹങ്കാരം കൊണ്ടാണ് പുറത്തേക്ക് വരുന്നത്. അത് നമ്മൾ മറക്കാൻ പാടില്ല. അത് സൂക്ഷ്മ ശരീരമാണ്. പ്രപഞ്ച സൃഷ്ടിക്ക് വേണ്ടി കൃഷ്ണന്റെ പൂർണ്ണ രൂപവിസ്തരണം 3 വിഷ്ണു രൂപങ്ങൾ കൈകൊള്ളുന്നു. നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലെ. ഭഗവാന്റെ വിഷ്ണു രൂപവിസ്തരണങ്ങൾ ഏതൊക്കെയാണ്? മഹാവിഷ്ണു, അതായത് കാരണോദകസായി വിഷ്ണു, ഗർഭോദകസായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു. 3 വിഷ്ണുകൾ ഉണ്ട് അല്ലെ, നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ ഗോലോക ചാറ്റിൽ മനസ്സിലാക്കി. അപ്പൊ ആദ്യത്തെ വിഷ്ണു ഏതാണ്? ആ കാരണോദകശായി വിഷ്ണുവിനെയാണ് നമ്മൾ മഹാവിഷ്ണു എന്ന് വിളിക്കുന്നത്. ആദ്യത്തെ വിഷ്ണു ആരാണ്? കാരണോദകശായി വിഷ്ണു. ആ വിഷ്ണുവിനെ നമ്മൾ മഹാവിഷ്ണു എന്ന് വിളിക്കുന്നു. മഹത് തത്വത്തെ, സമഗ്ര പ്രപഞ്ച ശക്തിയെ സൃഷ്ടിക്കുന്നു. നമുക്കറിയാലോ അല്ലെ, ഭഗവാന്റെ ആ കാരണോദകസായി വിഷ്ണു ഇങ്ങനെ കിടക്കാണ്. അത് നമ്മുടെ ഭൗതിക പ്രപഞ്ചത്തിന്റെ മുകളിലാണ്. വിരജ എന്നുള്ള നദിയുണ്ട്, വിരജാ നദിക്ക് മുകളിൽ കടക്കാണ് ആര്? കാരണോദകശായി വിഷ്ണു. നമ്മൾ ഗോലോക ചാട്ടിൽ കണ്ടു. പക്ഷെ ആ ഭഗവാന്റെ അടുത്ത് എന്താണ്? ആ ഒരു വിഷ്ണു രൂപത്തിൽ എന്താണ്? അവിടെ അനന്തശേഷൻ ഇല്ല, അവിടെ ലക്ഷ്മി ദേവി ഇല്ല, ആ രണ്ടുപേരും ഇല്ല, ഒറ്റയ്ക്ക് കിടക്കുകയാണ്. അപ്പൊ കടന്നിട്ട് ആ ഭഗവാൻ എന്താ ചെയ്യുന്നത്? ആ വിഷ്ണു രൂപത്തിലുള്ള ആ ഭഗവാൻ സൃഷ്ടിക്കുകയാണ്. എന്താണ്? സമഗ്രമായ പ്രപഞ്ച ശക്തിയെ സൃഷ്ടിക്കുന്നു. ഓരോ നമ്മൾ പറഞ്ഞില്ലേ, യൂണിവേഴ്സ്, ബ്രഹ്മാണ്ടങ്ങളെ സൃഷ്ടിക്കുകയാണ്. രണ്ടാമത്തേത് എന്താണ്? ഗർഭോദകശായ വിഷ്ണു. ഓരോ പ്രപഞ്ചത്തിനും വൈവിധ്യം നൽകിക്കൊണ്ട് അവയിൽ എല്ലാം ഉൾപോകുന്നു. ആരാണ്? ഗർഭോദകശായി വിഷ്ണു രണ്ടാമത്തെ മൂർത്തിയാണ്. അപ്പൊ രണ്ടാമത്തെ വിഷ്ണു എന്ത് ചെയ്യും? ആദ്യത്തെ വിഷ്ണു എന്ത് ചെയ്തു? എല്ലാ പ്രപഞ്ചങ്ങളെ സൃഷ്ടിക്കുന്നു. സൃഷ്ടിച്ചു കഴിഞ്ഞിട്ട് ഈ രണ്ടാമത്തെ വിഷ്ണു അതിന്റെ ഉള്ളിലേക്ക് പോകാണ്. ആദ്യത്തെ വിഷ്ണു സൃഷ്ടിച്ച എല്ലാ പ്രപഞ്ചത്തിന്റെ ഉള്ളിലേക്ക് ഗർഭോദകശായി വിഷ്ണു കയറുന്നു. ഉള്ളി കയറിട്ട് എന്താ ചെയ്യുന്നത്? പ്രപഞ്ചത്തിന് വൈവിധ്യം നൽകാണ്. നമ്മൾ പറഞ്ഞില്ലേ 14 ലോകങ്ങൾ ഉണ്ടാക്കുന്നു. അതേപോലെ നമ്മൾ പറഞ്ഞ താമരത്തണ്ടിൽ ആരിയ്ക്കുന്നു? ബ്രഹ്മാവിരിക്കുന്നു. അങ്ങനെ 14 ലോകങ്ങൾ വരുന്നു. പിന്നെ ഓരോ ലോകങ്ങളിലും 84 ലക്ഷം ജീവജാലങ്ങളെ സൃഷ്ടിക്കുന്നു. ഇതൊക്കെ ആരാ ചെയ്യുന്നത്? ഇതൊക്കെ ഗർഭോദകശായി വിഷ്ണു. പിന്നെ മൂന്നാമത്തെ വിഷ്ണു എന്താ ചെയ്യുന്നത്? മൂന്നാമത്തെ മൂർത്തി ക്ഷീരോദകശായി വിഷ്ണു. അവരെന്താ ചെയ്യുന്നത്? സർവപ്രപഞ്ച വ്യാപ്തമായ പരമാത്മാവാണ്. നമുക്കറിയാം അല്ലെ, ഓരോന്നിനും സർവചരാചരങ്ങളിലും ഭഗവാനുണ്ട്. ആര്? ഭഗവാൻ എങ്ങനെയാണ്? ഏത് രൂപത്തിലാണ്? ചതുർഭുജാധാരിയായ പരമാത്മാഭാവത്തിൽ എല്ലാവരുടെയും ഹൃദയത്തിൽ വസിക്കുന്നു. അപ്പൊ എന്താ പറയാ, പ്രപഞ്ചവ്യാപ്തമായ പരമാത്മാവാണ്. അവിടുന്ന് ഓരോ അണുവിലും കുടികൊള്ളുന്നു. അത് ചലിക്കുന്നതാവട്ടെ ചലിക്കാത്തതാവട്ടെ എല്ലാത്തിലും ആരാണ്? ഭഗവാൻ ക്ഷീരോദകശായി വിഷ്ണു പരമാത്മാ രൂപത്തിൽ ചതുർഭുജാധാരിയായിട്ട് എല്ലാവരുടെ ഉള്ളിലും വസിക്കുന്നു. വിഷ്ണുവിന്റെ ഈ മൂർത്തിത്രയത്തെ കുറിച്ച് അറിയുന്നവൻ ഭൗതിക ബന്ധനങ്ങളിൽ നിന്ന് മുക്തനാകാൻ കഴിയും. ആർക്കാണോ ഈ ഭഗവാന്റെ
മൂന്ന് വിഷ്ണു രൂപങ്ങളെ, ആ മൂന്ന് വിസ്തരണങ്ങളെ കുറിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നത് അദ്ദേഹം എന്താണ് മുക്തനാകാൻ കഴിയും, ഭൗതിക ബന്ധനങ്ങളിൽ നിന്ന് മുക്തനാകാൻ കഴിയുമെന്ന് ഭഗവാൻ പറയാണ്. അപരിയമിതസ്ത്വന്യാം പ്രകൃതിം വിദ്ധി മേ പരാം ജീവഭൂതാ മഹാബാഹോ യേദം ധാര്യത്തെ ജഗത്. ഇവയ്ക്ക് പുറമെ ഹേ മഹാബാഹുവായ അർജുന, എനിക്ക് മറ്റൊരു ഉത്കൃഷ്ട ശക്തിയും കൂടി ഉണ്ട്. ഈ താഴ്ന്ന തരം ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങളാണവ. എന്താണ് ഭഗവാൻ പറയുന്നത്? ഇപ്പൊ 8 പറഞ്ഞു അല്ലെ, ഭിന്ന പ്രകൃതി എന്ന് പറഞ്ഞു അല്ലെ. ഭഗവാന്റെ ഭൗതികമായിട്ടുള്ള ഭിന്ന പ്രകൃതി ഏതൊക്കെയാണ്? പഞ്ചമഹാഭൂതങ്ങളും പിന്നെ ബുദ്ധി, മനസ്സ്, അഹങ്കാരം. ഈ 8 കാര്യങ്ങൾ ഭഗവാൻ പറഞ്ഞു. ഭഗവാൻ ഇപ്പൊ പറയണേ അതല്ലാതെ, ഇത് കൂടാതെ ഭഗവാൻ പറയുന്നു ഇവയ്ക്ക് പുറമെ എന്തുണ്ട് ഭഗവാന്? എനിക്ക് മറ്റൊരു ഉത്കൃഷ്ട ശക്തി കൂടിയുണ്ട്. ഏതാണ് ആ ഉത്കൃഷ്ട ശക്തി? ജീവസത്തകൾ. നമ്മളാണ്, ഞാൻ പറഞ്ഞില്ലേ, ആ ഭൗതിക പ്രകൃതിയുടെ ആ 8 ഉണ്ടെങ്കിലും കൂടിയിട്ട് അവർക്ക് എന്താണ് സ്വയം പ്രവർത്തിക്കാൻ കഴിയില്ല. അവർക്ക് എന്താണ് അവര് മൂവ് ചെയ്യണമെങ്കിൽ, അവര് പ്രവർത്തിക്കണമെങ്കിൽ അവർക്ക് എന്ത് വേണം? ജീവസത്തകൾ വേണം. അതാണ് ഭഗവാൻ പറഞ്ഞ ഉത്കൃഷ്ട ശക്തി കൂടി ഉണ്ട് ഭഗവാന്റെ. അത് നമ്മളാണ്. ഉത്കൃഷ്ട ശക്തി എന്ന് പറയുമ്പോൾ ജീവസത്തകൾ, അധമ ശക്തി, താഴ്ന്ന ശക്തി എന്ന് പറയുമ്പോൾ ഭൗതിക പ്രപഞ്ചം. അപ്പൊ എന്താണ് ഈ താഴ്സന്നതരം ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങളാണ് അവ. ഏത്? ഈ 84 ലക്ഷം ജീവജാലങ്ങളും നമ്മൾ പറഞ്ഞില്ലേ, അത് ഭഗവാന്റെ എന്താ പറയാ ഉത്കൃഷ്ട ശക്തിയാണ്. ജീവസത്തകൾ ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തിയാണ്. അതുണ്ടെങ്കിലേ ഈ ഭൗതിക പ്രപഞ്ചത്തിന് ഒരു അർത്ഥമുള്ളൂ. കാരണം അത് മൂവ് ആവണം, അല്ലെ ചലിക്കണമെങ്കിൽ, അത് ചലിക്കണമെങ്കിൽ, അല്ലെങ്കിൽ അത് പ്രവർത്തനാശീലമാവണമെങ്കിൽ ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തി ആവശ്യമുണ്ട്. അത് എന്താണ്? ഈ ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്നു. ആര്? ഈ ജീവഗണങ്ങൾ. സ്ഥൂലവും സൂക്ഷ്മവുമായ താഴ്ന്ന തരം എന്താ പറയാ, താഴ്ന്ന തരം ഈ ഭഗവത് ശക്തിയെ, അതായത് ജഡപദാർത്ഥം നമ്മൾ പറഞ്ഞില്ലേ, സ്ഥൂലമായത് ജഡപദാർത്ഥം എന്ന് പറയും. നമ്മളിപ്പോ പറഞ്ഞു പഞ്ചമഹാഭൂതങ്ങളാവട്ടെ, ഇതൊക്കെ എന്താണ്? ജഡപദാർത്ഥങ്ങളാണ്. ഉത്കൃഷ്ട ശക്തി ഏതാണ്? ഭഗവാന്റെ ജീവസത്തകളാണ്. അപ്പൊ ഈ ജീവസത്തകൾ എന്താ ചെയ്യുന്നേ? ചൂഷണം ചെയ്യവേ തന്റെ യഥാർത്ഥ ആധ്യാത്മിക മനോബുദ്ധികൾ മറന്നു പോകുന്നു. നമ്മൾ പറഞ്ഞു ഭഗവാന്റെ അംശമാണ് നമ്മളെല്ലാം അല്ലെ. മമൈവാംശോ ജീവലോകേ ജീവഭൂത സനാതന എന്ന് ഭഗവാൻ പറയുന്നു. അതായത് ജീവസത്തകൾ ഭഗവാന്റെ അംശങ്ങളാണ്. പക്ഷേ അത് ആ അംശങ്ങളായിട്ട് നമ്മൾ ഉത്കൃഷ്ട ശക്തിയാണ്. പക്ഷേ എപ്പോഴാണോ നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ വരുന്നത്, 3 ഗുണങ്ങളുടെ സമ്പർക്കത്തിൽ വരുന്നത്, അപ്പൊ നമ്മൾ മറന്നു പോവാണ്. നമ്മൾ ഭഗവാന്റെ അംശമാണ്, തിരിച്ച് നമ്മൾ ഭഗവാന്റെ അടുത്തേക്ക് പോകണം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മറന്നുപോയി ഇവിടെ സുഖിച്ചിരിക്കുകയാണ്. അപ്പൊ ജീവസത്തകളിലുള്ള ഭൗതിക പദാർത്ഥങ്ങളുടെ സ്വാധീനമാണ് ഈ മറവിയുടെ കാരണം. എന്താണ് ഇതിന് കാരണം? നമ്മൾ ഇവിടെ വരുന്നു, ജീവസത്തകളിലുള്ള ആ ഭൗതിക പദാർത്ഥങ്ങൾ. എന്താണ് ഭൗതിക പദാർത്ഥങ്ങൾ? നമ്മൾ മനസ്സിലാക്കി, പഞ്ചമഹാഭൂതങ്ങൾ, നമ്മുടെ ശരീരം നിർമ്മിച്ചിട്ടുള്ളത്, പിന്നെ ഉള്ളിലുള്ള സൂക്ഷ്മമായിട്ടുള്ള മനസ്സ്, ബുദ്ധി, അഹങ്കാരം. ഈ ഭൗതിക പദാർത്ഥങ്ങൾ, 8 ഈ ഭൗതിക പദാർത്ഥങ്ങൾ നമ്മളെ സ്വാധീനിക്കുകയാണ്. അപ്പൊ സ്വാധീനിക്കുമ്പോ എന്താണ്? സ്വാഭാവികമായിട്ടും നമ്മൾ ഭഗവാന്റെ അംശം എന്നുള്ള കാര്യങ്ങളിൽ നമ്മൾ മറന്നു പോവുകയാണ്. ഏതദ്യോനീനി ഭൂതാനി സർവാണീത്യുപധാരയ അഹം കൃഷ്ണസ്യ ജഗത് പ്രഭവഃ പ്രളയസ്തഥാ. ഇവിടെ എന്താ പറയുന്നത്? സൃഷ്ടിയിലെ എല്ലാറ്റിന്റെയും ഉറവിടമാ ഈ 2 ശക്തികളാണ്. അപ്പോ സൃഷ്ടിയിൽ എന്തെല്ലാം കാണുന്നുണ്ട് അതിന്റെ എല്ലാം ഉറവിടം എന്താണ്? ഭഗവാന്റെ ഈ 2 ശക്തികളാണ്. അതായത് ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തിയായ ജീവസത്തകളും ഭഗവാന്റെ താഴ്ന്ന ശക്തി അല്ലെങ്കിൽ അധമ ശക്തിയായ ഭൗതിക പ്രപഞ്ചവും. അപ്പൊ ആധ്യാത്മികവും ഭൗതികവുമായി ഇവിടെയുള്ള എല്ലാറ്റിന്റെയും ഉത്ഭവവും വിനാശവും ഞാൻ തന്നെയാണ് നിശ്ചയമായും അറിയുക. ഭഗവാൻ പറയാണ്, ഈ കാണുന്ന എന്തോ ആയിക്കോട്ടെ, ആ ഭൗതികമായിട്ടുള്ളത് എന്തായിക്കോട്ടെ, ആധ്യാത്മികമായിട്ടുള്ള എന്തും ആയിക്കോട്ടെ, ഇതെല്ലാം എവിടെ നിന്നാണ്? ഭഗവാനിൽ നിന്ന് വന്നതാണ്. ഉത്ഭവവും അതിന്റെ വിനാശവും. ഭഗവാൻ ഇഷ്ടപ്പെടുമ്പോ ഭഗവാൻ എല്ലാം സൃഷ്ടിക്കുന്നു. ഭഗവാന് തോന്നുമ്പോൾ, ഭഗവാൻ ഇഷ്ടപ്പെടുമ്പോൾ എന്താണ്? എല്ലാത്തിനെയും നശിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവാൻ എല്ലാത്തിന്റെയും ഉറവിടം, അത് നിശ്ചയമായും നമ്മൾ മനസ്സിലാക്കണം. അതാണ് പറഞ്ഞത്, ഇവിടെയുള്ള എല്ലാത്തിന്റെയും ഉത്ഭവവും വിനാശവും ഞാൻ തന്നെയാണെന്ന് നിശ്ചയമായും അറിയുക.
ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കുള്ള ശരീരത്തിന്റെ പരിണാമം എന്താ സാധ്യമാകുന്നത് ഉത്കൃഷ്ട ശക്തിയായ ആത്മാവിന്റെ സാന്നിധ്യം ഉള്ളതുകൊണ്ടാണ്. ഇപ്പൊ നമ്മുടെ ശരീരത്തില് ആത്മാവുണ്ട്. ആത്മാവ് എങ്ങനെ നമ്മുടെ ശരീരത്തിലുണ്ട് അല്ലെ? ഇപ്പോ ആ ആത്മാവ് ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഈ ഓരോ മാറ്റങ്ങൾ വരുന്നത്, ശരീരത്തിലെ ഓരോ മാറ്റങ്ങൾ അല്ലെ? നമ്മൾ ഒരേ ആള് തന്നെ അല്ലെ? നമ്മൾ ജനിക്കുമ്പോൾ ശൈശവാവസ്ഥയിലായിരിക്കും, പിന്നെ കുറച്ച് കഴിയുമ്പോൾ ബാല്യാവസ്ഥയിലേക്ക് എത്തും, പിന്നെ കുറച്ച് കഴിയുമ്പോൾ കൗമാരാവസ്ഥയിലേക്ക് എത്തും, പിന്നെ വാർദ്ധക്യം, ഇങ്ങനെല്ലാം വരുന്നുണ്ട്. ഇതൊക്കെ എന്താ സംഭവിക്കുന്നത്? ഒരേ ശരീരത്തിൽ വരുന്ന ഓരോ ചേഞ്ചസ് അല്ലെ? നമ്മൾ പറയുന്ന ആ ഓരോ രീതി അല്ലെ, പരിണാമങ്ങളാണ്. ഇതൊക്കെ എങ്ങനെ സംഭവിക്കുന്നത്? ഉള്ളിൽ ആത്മാവില്ലെങ്കിൽ ഇതൊക്കെ സംഭവിക്കുമോ? സംഭവിക്കില്ല. അതല്ലേ നമ്മൾ പറയുന്നത്, ഒരാൾ മരിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? അദ്ദേഹത്തിന്റെ ഉള്ളിൽ നിന്ന് ആത്മാവ് പുറത്തേക്ക് പോകുന്നു. ഉള്ളിൽ എല്ലാ സാധനങ്ങളും ഉണ്ടല്ലേ, അവയവങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ എന്തുകൊണ്ട് അത് പ്രവർത്തന ശൂന്യമാകുന്നു? കാരണം അതിന് വേണ്ടുന്ന ആ ചേതനാശക്തി, ആ ചൈതന്യം ഉള്ളിലുള്ളതും ആത്മാവില്ല. അതുകൊണ്ട് തന്നെ അത് പ്രവർത്തനശീലമാകാൻ കഴിയില്ല. അതേപോലെ ഇതിന് നമ്മുടെ ശരീരം പ്രവർത്തിക്കണമെങ്കിൽ എന്തുണ്ടായിരിക്കണം? അതിൻ്റെ ഉള്ളിൽ ആത്മാവുണ്ടായിരിക്കണം. അപ്പൊ ഈ നമ്മുടെ ശരീരത്തിൽ കാണുന്ന ആ മാറ്റങ്ങൾ പോലും ആത്മാവിന്റെ സാന്നിധ്യം ഉള്ളത് കൊണ്ട് മാത്രമാണ് സംഭവിക്കുന്നത്. പരമാത്മാവായ വിഷ്ണുവിന്റെ സാന്നിധ്യത്തിൽ ഉളവായതാണ് ഈ മഹാപ്രപഞ്ചം. നമുക്ക് എല്ലാവർക്കും അല്ലെ, പരമാത്മാവായ വിഷ്ണുവിന്റെ ആ സാന്നിധ്യത്തിൽ നിന്നാണ് ഈ പ്രപഞ്ചം മുഴുവനും എന്താ പറയാ ഉളവായത്. ചേതനയുടെയും പദാർത്ഥത്തിന്റെയും സംയോഗത്തിലാണ് ഈ ഭീകരമായ വിശ്വരൂപം പ്രകടമാകുന്നത്. ചേതനയുടെയും പദാർത്ഥത്തിന്റെയും. ചേതന എന്ന് പറഞ്ഞ ആത്മാവ്, പദാർത്ഥം എന്ന് പറഞ്ഞ ജഡപദാർത്ഥം, അതായത് ഭൗതിക പ്രപഞ്ചം. ഈ രണ്ടിന്റെയും സംയോഗത്തിലാണ് ഈ ഭീകരമായ വിശ്വരൂപം തന്നെ പ്രകടമാകുന്നത്. വിശ്വരൂപം നമ്മൾ മനസ്സിലാക്കി അല്ലെ? എന്താണ് വിശ്വരൂപം? ദേവന്മാരെയും സൂര്യൻ, ചന്ദ്രൻ എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ ആ ഒരു എന്താ പറയാ രൂപത്തെ നമ്മൾ എന്താ പറയണേ? വിശ്വരൂപം എന്ന് നമ്മൾ പറയും അല്ലെ? അതാണ് ഇവിടെ പറയുന്നത്. ഈ ജഡപദാർത്ഥം പിന്നെ ചേതനയുടെയും സംയോഗമാണ് ഈ കാണുന്ന ഈ വിശ്വരൂപം എല്ലാം പ്രകടമാകുന്നത്. ഇവ രണ്ടും യഥാർത്ഥത്തിൽ ഭഗവാന്റെ ശക്തികളാണ്. ഏത് രണ്ടും? ചേതന എന്ന് പറയുമ്പോൾ ആത്മാവട്ടെ, ജഡപദാർത്ഥമാവട്ടെ, ഇത് രണ്ടും എന്താണ്? ഭഗവാന്റെ ശക്തികളാണ്. തന്മൂലം ഭഗവാനാണ് എല്ലാത്തിന്റെയും മൂലകാരണം. അപ്പൊ നമ്മൾ ഈ കാണുന്ന ഭൗതിക പ്രപഞ്ചമായിക്കോട്ടെ, നമ്മൾ ഈ ജീവസത്തകളായിക്കോട്ടെ, ജീവസത്തകൾ അവിനാശിയാണ്, ഏത് ആത്മാക്കൾ. അപ്പൊ ഈ ജീവസത്തയായിക്കോട്ടെ, ഇതെല്ലാം എന്താണ്? ഭഗവാന്റെ ശക്തികളാണ്. എല്ലാറ്റിന്റെയും മൂലകാരണം ഭഗവാൻ തന്നെയാകുന്നു. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. മത്തഃ പരതരം നാന്യത് കിഞ്ചിദസ്തി ധനഞ്ജയ മയി സർവമിദം പ്രോതം സൂത്രേ മണിഗണാ ഇവ. ഹേ ധനഞ്ജയ, എന്നേക്കാൾ ശ്രേഷ്ഠമായ ഒരു സത്യമില്ല. മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ സർവ്വതും എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. ഇപ്പൊ ഇവിടെ ഭഗവാൻ ഉപമ കൊടുക്കാണ്. അത് ഭഗവാൻ പറയുന്നത് എന്താണ് പറയുന്നത്? എനിക്ക് സമാനമായിട്ടോ, അതായത് ഭഗവാന്റെ സമമായി നിൽക്കാനായിട്ടോ, ഭഗവാനേക്കാൾ ശ്രേഷ്ഠമായി നിൽക്കാനായിട്ടോ ഒന്നിനും കഴിയില്ല. അതായത് എന്നേക്കാൾ ശ്രേഷ്ഠമായ ഒരു സത്യം ഇല്ല എന്ന് ഭഗവാൻ തീർത്തും പറയാണ് അവിടെ. മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ. നമുക്കറിയാം അല്ലെ, ഒരു മാലയിൽ മുത്തുകളെല്ലാം കോർക്കപ്പെട്ടിരിക്കും. പക്ഷെ അവിടെ നമുക്ക് ആ മാലയിൽ എന്താണ്? നൂല് കാണില്ല. നൂലിന്മേൽ അല്ലെ, നൂലിന്മേലാണ് നമ്മളെല്ലാം മുത്തുകളെല്ലാം കോർക്കുന്നത്. പക്ഷെ നമുക്ക് നൂല് കാണില്ല. കാണുമ്പോൾ എന്താണ്? ഒരു മാല മാത്രമേ നമുക്ക് കാണാൻ കഴിയുള്ളൂ. അതിന്റെ പിന്നിലുള്ള അതിനെ എന്താ പറയാ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നതിന് എന്താണ് സഹായം ചെയ്യുന്നത്? ആ നൂലാണ്. പക്ഷെ നൂല് നമുക്ക് കാണുന്നില്ല. പക്ഷെ ആ നൂലില്ലെങ്കിൽ മുത്തുകൾ അതുപോലെ നമുക്ക് ചേർക്കാൻ പറ്റുമോ? ഇല്ല, പറ്റില്ല. അതേപോലെ ഭഗവാൻ പറയുന്നു, ഭഗവാൻ ഇല്ലാതെ ഈ ഭൗതികമായി കാണുന്നത് എന്തിനും ആയിക്കോട്ടെ, അല്ലെങ്കിൽ ആധ്യാത്മികമായിട്ടുള്ള ഒന്നിനും നിലനിൽപ്പില്ല. അതൊന്നും തന്നെ നിൽക്കാൻ കഴിയില്ല. അതെല്ലാം ഭഗവാന്റെ ഊർജ്ജം മൂലം, ഭഗവാന്റെ ശക്തി മൂലം നിലനിൽക്കുന്നതാണ്. അതിന് തനിയെ ഒരു നിലനിൽപ്പ് ഉണ്ടാവില്ല. അതാണ് പറഞ്ഞത്. ഇപ്പോ ആ മാല പൊട്ടുമ്പോ നമുക്കപ്പൊ നൂല് കാണും. പക്ഷെ ആ മാല എന്താ പറയാ, നൂല് പൊട്ടിക്കഴിഞ്ഞാൽ എന്താണ്? എല്ലാം ചിതറിത്തെറിക്കും അല്ലെ, ഓരോ സ്ഥലത്തേക്ക്. അതേപോലെ തന്നെ ഭഗവാന്റെ ശക്തിയാണ് എല്ലാത്തിനെയും അതിൻ്റെതായ സ്ഥലത്ത് പിടിച്ചു വെച്ചിരിക്കുന്നത്. ഭഗവാന്റെ ശക്തിയാണ്. ഭഗവാൻ ഇല്ലെങ്കിൽ ഒന്നിനും അതിൻ്റെതായ അസ്തിത്വം ഉണ്ടായിരിക്കില്ല. അതാണ് ഭഗവാൻ ഇവിടെ ഒരു ഉപമ തന്നിട്ട് മനസ്സിലാക്കി തരാണ് നമുക്ക്. നൂലിന്മേലെ ഈ മുത്തുകളെല്ലാം കോർക്കപ്പെട്ടിരിക്കുന്നത് പോലെ എന്താണ്? ഭഗവാൻ സർവ്വതും, ഈ കാണുന്ന പ്രപഞ്ചം മുഴുവനും, ആധ്യാത്മികമായിക്കോട്ടെ ഭൗതികമായിക്കോട്ടെ, എല്ലാതും ഭഗവാന്റെ ആ ശക്തി മൂലമാണ് പ്രവർത്തിക്കുന്നതും നിലനിൽക്കുന്നതും. അത് നമ്മൾ മനസ്സിലാക്കണം. രസോഹം അപ്സു കൗന്തേയ പ്രഭാസ്മി ശശി സൂര്യയോ പ്രണവഃ സർവവേദേഷു ശബ്ദക്കേ പൗരുഷം ഋഷു. കുന്തിപുത്ര, ജലത്തിലെ രസവും സൂര്യചന്ദ്രന്മാരിലെ പ്രകാശവും വേദമന്ത്രങ്ങളിലെ പ്രണവവും ആകാശത്തിലെ ശബ്ദവും പുരുഷന്മാരുടെ പൗരുഷവും ഞാനാകുന്നു. ഭഗവാൻ ഇവിടെ എന്താ പറയുന്നത്? രസം.
രസോഹം അപ്സു കോന്തേയ. അപ്സു എന്ന് പറഞ്ഞ വെള്ളം. അപ്പൊ ഭഗവാൻ പറയണേ വെള്ളത്തിലെ രുചി ഞാനാകുന്നു. നമ്മൾ പറഞ്ഞില്ലേ ദാഹിച്ചു വരുമ്പോ നമുക്ക് ആ വെള്ളത്തിന് ഒരുപാട് രുചി തോന്നും. അല്ലാത്ത സമയത്ത് നമ്മൾ ശ്രദ്ധിക്കാറില്ല. വെള്ളം കുടിക്കുമ്പോൾ ആ വെള്ളത്തിനൊരു രുചിയുണ്ട്. സ്വാഭാവികമായിട്ട് വെള്ളത്തിനൊരു രുചിയുണ്ട്. ആ രുചി മനസ്സിലാക്കുമ്പോൾ എന്താണ്, എങ്ങനെ മനസ്സിലാക്കുന്നത്? ഇപ്പൊ നമ്മൾ കടലിലെ വെള്ളം എടുത്ത് കുടിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും അല്ലെ, കടലിലെ വെള്ളത്തിന് ഒരു ഉപ്പ് രസമുണ്ട്. പക്ഷേ സാധാരണയായിട്ട് നമ്മൾ കുടിക്കുന്ന വെള്ളത്തിന് വ്യത്യാസമുണ്ട് അല്ലെ. ആ വ്യത്യാസം എങ്ങനെ തിരിച്ചറിയുന്നത്? അപ്പൊ വെള്ളത്തിന് സ്വാഭാവികമായിട്ടൊരു രുചിയുണ്ട്. ആ രുചി ഭഗവാൻ ആകുന്നു എന്ന് ഭഗവാൻ പറയുന്നു. ജലത്തിലെ രസവും ഞാനാകുന്നു. അപ്പോ ഇവിടെ പറയുന്നു സൂര്യചന്ദ്രന്മാരിലെ പ്രകാശവും. സൂര്യനാവട്ടെ ചന്ദ്രനാവട്ടെ, ചന്ദ്രന്റെ ആ നിലാവ്, സൂര്യന്റെ ആ പ്രകാശം, ഇതൊക്കെ എന്താണ്? ഭഗവാനിൽ നിന്ന് വരുന്നതാണ്. അല്ലാതെ ഇതിന് സ്വയം ഒരു പ്രകാശം ഇല്ല. സൂര്യനാവട്ടെ ചന്ദ്രനാവട്ടെ സ്വയം പ്രകാശമല്ല. അതൊക്കെ ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് വരുന്ന ആ വെളിച്ചമാണ് ഭഗവാൻ ഈ സൂര്യനും ചന്ദ്രനും കിട്ടുന്നത്. അപ്പൊ സൂര്യചന്ദ്രന്മാരിലെ ആ പ്രകാശം ആരാണ്? ഭഗവാൻ. അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് എപ്പോഴും വെള്ളം കുടിക്കുമ്പോൾ ഭഗവാനെ ഓർക്കാം. നമ്മൾ പറയില്ലേ, ഭഗവാൻ വിഭൂതി യോഗത്തിൽ പറഞ്ഞു തരുന്നു എങ്ങനെ എന്നെല്ലാം ഓർക്കാൻ പറ്റുമെന്ന്. നമ്മൾ വെള്ളം കുടിക്കുമ്പോൾ അതിലെ ആ രുചി നമ്മൾ ആസ്വദിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഓർക്കാം, ആരാണ്? ഭഗവാനെ ഓർക്കാം. അതേപോലെ വേദമന്ത്രങ്ങളിലെ പ്രണവവും. നമ്മൾ ഏത് വേദമന്ത്രങ്ങൾ ഉച്ചരിക്കുമ്പോഴും അതിലെന്താ ഉണ്ടാവുക? ആദ്യം നമ്മൾ പറയും ഓം. ആ ഓം എന്താണ്? പ്രണവമാണ്, പ്രണവമന്ത്രമാണ്. അപ്പൊ പ്രണവം ആരാകുന്നു? ഭഗവാനാകുന്നു. ആകാശത്തിലെ ഏതൊരു മന്ത്രവും ഓം ഇല്ലാണ്ട് പരിപൂർണമാകുന്നില്ല. അപ്പൊ ആ ഓം ആരാണ്? ഭഗവാനാകുന്നു. ആകാശത്തിലെ ശബ്ദവും എല്ലാത്തിനും ഓരോന്നുണ്ട്. നമ്മൾ തന്മാത്ര എന്ന് പറയും. ആകാശത്തിന് ശബ്ദമുണ്ട്, പിന്നെ വായുവിനൊരു സ്പർശമുണ്ട്, അഗ്നിക്ക് രൂപമുണ്ട്, ജലത്തിന് രുചിയുണ്ട്, ആ ഭൂമിക്ക് ഒരു ഗന്ധമുണ്ട്. അങ്ങനെ ഓരോത്തിനും തന്മാത്ര ഉണ്ട്. ഓരോ പഞ്ചമഹാഭൂതങ്ങൾക്കും ഓരോ തന്മാത്ര ഉണ്ട്. അപ്പൊ ആകാശത്തിന്റെ തന്മാത്ര എന്ന് പറയുമ്പോൾ ശബ്ദം. അപ്പൊ ആകാശത്തിൽ എന്തുണ്ട്? ശബ്ദമുണ്ട്. അത് ഭഗവാനാകുന്നു. പുരുഷന്മാരുടെ പൗരുഷവും ഞാനാകുന്നു. നമ്മൾ പറയില്ലേ, പുരുഷന്മാരിലെ കാണുമ്പോൾ അവര് പൗരുഷം ഉണ്ടെങ്കിൽ ഒരാണിലെ, അതാരാകുന്നു? അത് ഭഗവാൻ തന്നെ ആകുന്നു എന്ന് ഭഗവാൻ പറയാണ്. ഏത് വിഷയത്തിലും വ്യക്തിഗതവും അവ്യക്തിഗതവുമായ സങ്കല്പങ്ങൾക്ക് ഒരേ സമയം സാധ്യതയുണ്ടെന്നും വൈരുദ്ധ്യമില്ലെന്നും ഈശ്വര ജ്ഞാനം നേടിയവർക്ക് അറിയാൻ പറ്റും. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അതിനാലാണ് ചൈതന്യ മഹാപ്രഭു ദിവ്യമായ അചിന്ത്യഭേദ അഭേദ തത്വം, ഏകകാലീനമായ ഭേദ അഭേദ സിദ്ധാന്തം സ്ഥാപിച്ചത്. ഇപ്പൊ നമ്മൾ പറഞ്ഞു ഭേദ അഭേദ സിദ്ധാന്തം. ഇതാരെ കൊണ്ടുവന്ന്? ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്താണ് ചൈതന്യ മഹാപ്രഭുവായി അവതരിച്ചപ്പോ കൊണ്ടുവന്ന സിദ്ധാന്തമാണ്. എന്താണ്? അചിന്ത്യഭേദ അഭേദ തത്വം. അതായത് ഗുണത്തിൽ ഒന്നും അളവിൽ വ്യത്യാസം. ഇതാണ് അതിന്റെ അർത്ഥം. അചിന്ത്യഭേദ അഭേദ തത്വ എന്ന് പറഞ്ഞാൽ ഗുണത്തിലൊന്നും അളവിൽ വ്യത്യാസപ്പെട്ടത്. അപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, കടലിലെ വെള്ളം നമ്മൾ എടുക്കുമ്പോൾ, നമ്മുടെ കയ്യിൽ എടുക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മളൊരു എന്താ പറയാ ഒരു കണ്ടെയ്നറിൽ, അല്ലെങ്കിൽ നമ്മൾ കളക്ട് ചെയ്യുമ്പോൾ ആ വെള്ളത്തിന് എന്തുണ്ടാവും? കടലിലെ ഗുണമുണ്ടായിരിക്കും. പക്ഷേ നമ്മളെടുത്ത ആ കയ്യിലെ വെള്ളത്തിന് നമ്മൾ കടൽ എന്ന് വിളിക്കാൻ പറ്റില്ല. അത് അളവിൽ വ്യത്യാസമാണ്. ഗുണമുണ്ട്, ഉണ്ട് അല്ലെ? ഗുണമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഗുണമുണ്ട്. കാരണം നമ്മൾ എടുക്കുന്നത് എവിടുന്ന? കടലിൽ നിന്നാണ് എടുക്കുന്നത്. പക്ഷെ അത് ആ ഗുണം ഉണ്ടായിരിക്കും, പക്ഷെ അളവിലോ വ്യത്യാസമുണ്ട്. അതേപോലെ നമ്മൾ ഭഗവാന്റെ അംശമാണ്. ഭഗവാന്റെ അംശമാകുമ്പോൾ നമുക്ക് എന്തായിരിക്കും? ഭഗവാന്റെ ഗുണങ്ങളൊക്കെ നമ്മളിൽ ഉണ്ടായിരിക്കും, ചെറിയ തോതിൽ. പക്ഷെ അളവിലാണെങ്കിലോ വ്യത്യാസമാണ്. നമ്മൾ ഭഗവാനല്ല. അതാണ് ആ വ്യത്യാസം ഉണ്ടായിരിക്കണം. അപ്പൊ അതാണ് ഭഗവാൻ ചൈതന്യ പ്രഭുവായിട്ട് വന്നപ്പോ ഈ ഒരു സിദ്ധാന്തമാണ് സ്ഥാപിച്ചത്. അപ്പൊ ഈ നമ്മൾ പറഞ്ഞില്ലേ, അവ്യക്തവാദികൾ എന്താ പറയാ? അവർ ഈ വെള്ളം കുടിക്കുമ്പോൾ അവർ ചിന്തിക്കും, ഭഗവാൻ എങ്ങനെയുണ്ട്? ഭഗവാൻ വെള്ളത്തിൽ രുചിയായിട്ടിരിക്കുകയാണ് ഭഗവാൻ. ശരിയാണ്, ഭഗവാൻ വെള്ളത്തിൽ രുചിയാണ്. പക്ഷെ അത് മാത്രമല്ലല്ലോ അല്ലെ, ഭഗവാൻ വെള്ളത്തിൽ രുചിയായിട്ടിരിക്കണമെങ്കിൽ ഭഗവാൻ ഒരു രൂപമില്ലേ? ഭഗവാൻ ഒരു രൂപമുണ്ട്. പക്ഷെ വ്യക്തിഗതവാദികൾ എന്ത് പറയും? ആ വെള്ളം കുടിക്കുമ്പോൾ അതിലെ രുചി മാത്രമല്ല ഭഗവാൻ. നമുക്ക് കുടിക്കുമ്പോൾ രുചിയുണ്ട് വെള്ളത്തിന്, അത് മാത്രമല്ല ഭഗവാൻ ഒരു ഈശ്വരൻ. എന്താ? ഭഗവാൻ ഒരു രൂപമുണ്ട്. ആ വെള്ളം നമുക്ക് ഭഗവാൻ തരുന്നത് ഭഗവാന്റെ ഒരു കരുണയാണ്. അത് കനിഞ്ഞു തരുന്ന ആ ഈശ്വരനെയാണ് വാഴ്ത്തുന്നത് ആര്? വ്യക്തിഗതവാദികള്. വെള്ളത്തിനെ മാത്രമല്ല, അത് തരുന്ന ആ രൂപമുള്ള ആരാണ്? വ്യക്തി രൂപമുള്ള ആ ഒരു ഭഗവാനെ, ഈശ്വരനെയാണ് വ്യക്തിഗതവാദികൾ വാഴ്ത്തുന്നത്. അതാണ് അവിടുത്തെ വ്യത്യാസം. പുണ്യോ ഗന്ധ പൃഥിവ്യാം ച തേജശ്ചാസ്മി വിഭാവസോ ജീവനം സർവഭൂതേഷു തപശ്ചാസ്മി തപസ്വിഷു. ഭൂമിയിൽ പുണ്യഗന്ധമായും
ഭൂമിയിൽ ഗന്ധമായു എന്ന് പറയുമ്പോൾ എന്താണ് നമുക്കറിയാം അല്ലെ? മഴ പെയ്യുമ്പോൾ ഭൂമിക്കൊരു മണമുണ്ട് അല്ലെ? ഗന്ധമുണ്ട്. അപ്പൊ ആ ഭൂമിയുടെ ഗന്ധം എത്ര പേർക്ക് ഇഷ്ടമല്ലേ? മഴ പെയ്യുമ്പോൾ ആ ഒരു പ്രത്യേക ഒരു മണം വരും അല്ലെ? ആ ഗന്ധം വരും. അപ്പൊ ഭൂമിയിലെ പുണ്യഗന്ധവും ഞാനാകുന്നു. ആര്? ഭഗവാനാകുന്നു. തീയിലെ ചൂടായും, നമുക്കറിയാം തീ എന്ന് പറയുമ്പോൾ അവിടെ വെളിച്ചമുണ്ട്, ചൂടുമുണ്ട് അല്ലെ? തീയിനൊരു ചൂടുണ്ട്. അപ്പൊ തീയിലെ ചൂടായും ജീവജാലങ്ങളിലെല്ലാം ജീവനായും, എല്ലാ ജീവജാലങ്ങളിലും എന്തുണ്ട്? ജീവനുണ്ട്. ആ ജീവൻ ആരാണ്? ഭഗവാൻ. തപസ്വികളിൽ തപസ്സും ഭഗവാൻ എന്ന് പറഞ്ഞു. കുടികൊള്ളുന്നത് ഞാൻ തന്നെ. അപ്പൊ ഭഗവാൻ പറയാണ്, ഭൂമിയിലെ ഗന്ധം, തീയിലെ ചൂട്, ജീവജാലങ്ങളിലെ ജീവൻ, തപസ്വികളിലെ തപസ് എന്താണ്? ഭഗവാനാകുന്നു. ഒരു മനുഷ്യന് ആയസ്സുണ്ടാകുന്നതും കൃഷ്ണൻ മൂലം തന്നെയാണ്. ആയസ് എന്താണ്? ഭഗവാൻ വിചാരിക്കണം എങ്കിലേ നമുക്ക് എത്ര കാലം നിൽക്കണം, എപ്പോ നമ്മൾ ഈ ശരീരം വിട്ട് നമ്മൾ പോകും എന്നുള്ളതൊക്കെ തീരുമാനിക്കേണ്ടത് ഭഗവാനാണ്. ഭഗവത് അനുഗ്രഹത്താൽ മനുഷ്യന് സ്വജീവിത കാലത്തെ കൂടുതൽ ദീർഘിപ്പിക്കാനോ കുറയ്ക്കാനോ കഴിയും. അല്ലാതെ നമ്മൾ വിചാരിക്കുകയാണ് നമ്മൾ എന്താ പറയാ മികച്ച ചികിത്സ നേടിയിട്ട് എന്റെ ആരോഗ്യത്തെ ഞാൻ വർദ്ധിപ്പിച്ച് ഞാൻ ഒരുപാട് കാലം ജീവിക്കും എന്നുള്ളത് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ അത് തെറ്റ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഏതൊരു വൈദ്യനാണെങ്കിലും ആ വൈദ്യൻ എന്താണ്? ഭഗവാനെ ആശ്രയിച്ച് തന്നെ ഇരിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ എത്ര പുരോഗമിച്ചിട്ടുണ്ടെങ്കിലും നമ്മുടെ ഈ ഭൗതിക പ്രപഞ്ചം ഒരു വ്യക്തിക്ക് പോലും ഒരു സെക്കൻഡിന്റെ ആയുസ് പോലും നീട്ടിക്കൊടുക്കാൻ കഴിയില്ല. കാരണം അത് ഭഗവാന്റെ അധീനതയിലാണ്. കാരണം ഇവിടെ ഒരാൾ എത്ര കാലം ജീവിക്കണം എന്നുള്ളത് ഭഗവാൻ തീരുമാനിക്കും. അപ്പോ സ്വജീവിതകാലത്തെ കൂടുതൽ ദീർഘിപ്പിക്കാനോ കുറയ്ക്കാനോ നമുക്ക് കുറയ്ക്കാനും കഴിയില്ല, ദീർഘിപ്പിക്കാനും നമ്മൾ നമുക്ക് വിചാരിച്ച കഴിയില്ല. കൃഷ്ണാവബോധം ഏതൊരു മണ്ഡലത്തിലും പ്രവർത്തിച്ചു കൊണ്ടേ ഇരിക്കുന്നു. അപ്പൊ ഇത് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ കയ്യിൽ ഒന്നും തന്നെ ഇല്ല, നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടേ ഇരിക്കുന്നു. ഒരു പപ്പറ്റ് ഷോ എന്ന് നമ്മൾ പറഞ്ഞില്ലേ, ഒരു പാവക്കളിയെ പോലെ അല്ലെ? 3 ഗുണങ്ങൾ നമ്മളെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ നമ്മുടെ ആയസ്സും ഇവിടെ എത്ര ജീവിക്കണം, എത്ര നമ്മളിവിടെ നമ്മുടെ ആയസ്സിനെ ഒരു എന്താ പറയാ കൂട്ടാനായിക്കോട്ടെ കുറയ്ക്കാനായിക്കോട്ടെ നമ്മളെ കൊണ്ട് കഴിയില്ല. അതെല്ലാം ഭഗവത് ഇച്ഛയിലാണ് നടക്കുന്നത്. ബീജം മാം സർവഭൂതാനാം വിദ്ധി പാർത്ഥ സനാതനം ബുദ്ധിർബുദ്ധിമതാമസ്മി തേജസ്വിനാമഹം. ഹേ കുന്തിപുത്ര, സർവ്വ ജീവജാലങ്ങളുടെയും ആദി ബീജം ഞാനാണെന്ന് നീ അറിയണം. അവിടെ എന്താ ഭഗവാൻ പറയുന്നത്? ഭഗവാനാണ് ആദി ബീജം. അപ്പോ ഭഗവാന്റെ ആജ്ഞ അനുസാരമാണ് ബ്രഹ്മാവ് സൃഷ്ടിക്കുന്നത്. അപ്പൊ ബ്രഹ്മാവിനെ നമ്മൾ സെക്കൻഡറി ക്രിയേറ്റർ എന്ന് പറയും. ആദ്യത്തെ ക്രിയേഷൻ ഭഗവാനാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഭഗവാൻ എല്ലാ ഐറ്റംസ് ഒക്കെ കൊടുക്കാണ് ബ്രഹ്മാവിന്. എന്നിട്ട് ബ്രഹ്മാവിനോട് സൃഷ്ടിക്കാൻ പറയാണ്. അപ്പൊ ആ എല്ലാം കൊടുത്തു കഴിഞ്ഞിട്ട് സൃഷ്ടിക്കുന്നത് ആരാണ്? ബ്രഹ്മാവാണ്, ഭഗവാന്റെ ആജ്ഞ അനുസാരം. അപ്പൊ ആദി ബീജം നൽകുന്നത് ആരാണ്? ഭഗവാൻ തന്നെ. കാരണം ഭഗവാൻ ബീജപ്രദാ പിതാ ഭഗവാൻ പറയുന്നു. അപ്പൊ ഈ ഭൗതിക പ്രപഞ്ചം ഒരു അമ്മയെ പോലെ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ അനുസരിച്ച് നമുക്ക് ഓരോ ശരീരവും ഈ ഭൗതിക പ്രപഞ്ചം അതായത് അമ്മ നൽകുന്നു. ആ അമ്മ നൽകണമെങ്കിൽ അതിനുള്ള ബീജം ആരാ നൽകുന്നത് അമ്മയ്ക്ക്? അത് പിതാവായ ശ്രീകൃഷ്ണ ഭഗവാൻ. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ ബീജം നൽകുന്നത് അച്ഛനാണ്, അത് ഭഗവാനായ അച്ഛനാണ്. ബ്രഹ്മാവിന്റെയും അച്ഛനാണ് ശ്രീകൃഷ്ണ ഭഗവാൻ. അപ്പൊ സർവ്വ ജീവജാലങ്ങളുടെയും ആദി ബീജം ഞാനാകുന്നു. ബുദ്ധിമാന്മാരുടെ ബുദ്ധിയും. ഇപ്പൊ ഒരു വ്യക്തിക്ക് ഒരു കൂടുതൽ ബുദ്ധിശക്തി ഉണ്ടെങ്കിൽ അതാണ് അതിന്റെ പിന്നില് ഭഗവാനാകുന്നു ശക്തിയും. പിന്നെ തേജസ്വികളുടെ തേജസ്സും. അപ്പൊ നമ്മൾ ഒരാളെ കാണുമ്പോൾ തേജസ്സൂർന്ന ഒരു ആളാണെന്ന് നമ്മൾ പറയുകയാണെങ്കിലും അത് ആ തേജസ് ആര് മൂലമാണ് ഉണ്ടാകുന്നത്? അത് ഭഗവാനാകുന്നു. അപ്പൊ അതെല്ലാത്തിനും കാരണം ഭഗവാനാണെന്ന് ഭഗവാൻ പറയണം. ബലം ബലവതാം ചാഹം കാമരാഗ വിവർജിതം ധർമാവിരുദ്ധോ ഭൂതേഷു കാമോസ്മി ഭരതർഷഭ. അല്ലയോ ഭരതർഷഭ, ഞാനാണ് ബലവാന്മാരുടെ കാമരാഗ വിവർജിതമായ ബലം. അപ്പൊ ഭഗവാൻ പറയുന്നു എല്ലാവരുടെയും. നമ്മളിപ്പോ ഒരാള് നല്ല അതിശക്തരായ ആൾക്കാരെ കാണുമ്പോഴും നമ്മൾ വിചാരിക്കണം അത് എവിടുന്നാ വരുന്നത്? അത് ഭഗവാനിൽ നിന്നാണ് വരുന്നത്. എല്ലാവർക്കും ഉറവിടം, എന്തിനും ഉറവിടം ഭഗവാനാണെന്ന് നമ്മൾ ഓരോ നിമിഷവും ഓർക്കണം. ധർമ്മവിരുദ്ധമല്ലാത്ത ലൈംഗിക ജീവിതവും ഞാൻ തന്നെ. അപ്പൊ ഭഗവാൻ ഇവിടെ എന്താ പറയുന്നത്? ധർമ്മവിരുദ്ധമല്ലാത്ത ലൈംഗിക ജീവിതം, അതായത് ധർമാനുസൃതമായ ലൈംഗിക ജീവിതം എന്തിനുള്ളതാണ്? സന്താനോൽപത്തിന് വേണ്ടിയിട്ട് ഉള്ളതാണ്. അതായത് നമ്മൾ സന്താനങ്ങളെ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് അത്. ഈ എന്താണ് ലൈംഗിക ജീവിതം. അല്ലാതെ അത് നമ്മുടെ കാമത്തിനുള്ളതല്ല. അപ്പൊ അങ്ങനെ ആവുമ്പോൾ അച്ഛനും അമ്മയ്ക്കും ഒരു കടമയുണ്ട്. എന്താണ് കടമ? നമുക്കുണ്ടാകുന്ന കുട്ടികളെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? കൃഷ്ണാവബോധം ഉളവാക്കുന്നത്. ആ മക്കളിൽ നമ്മൾ പിന്നീട് എന്താണ് ചെയ്യേണ്ടത്? ആ കൃഷ്ണാവബോധം മക്കളിൽ ഉളവാക്കുന്നതും ഈ ഒരു അച്ഛൻ അമ്മയുടെ കടമയാണ്. അതാണ് ഭഗവാൻ പറയുന്നത്. അല്ലാത്തത് അല്ല. ഭഗവാൻ പറയുന്നത് ധർമ്മ അവിരുദ്ധം, ധർമ്മത്തിന് വിരുദ്ധമായിട്ടുള്ള ഇതല്ല. ധർമ്മ അനുസൃതമായ ലൈംഗിക ജീവിതമാണെങ്കിൽ അത് ഞാൻ തന്നെ ആകുന്നു എന്ന് ഭഗവാൻ പറയാണ്.
ബലവാന്റെ ബലം, ആകാശം എന്താ പറയാ, അശക്തന്റെ രക്ഷയ്ക്കു ഉപയോഗപ്പെടണം. അതായത് ഇപ്പൊ ഒരാള് അതിശക്തനായ ഒരാൾ, അദ്ദേഹത്തിന് ഒരുപാട് ബലമുണ്ടെങ്കിൽ അദ്ദേഹം എന്താണ് ചെയ്യേണ്ടത്? അത് അശക്തന്റെ രക്ഷയ്ക്ക് ഉപയോഗിക്കണം. അതായത് ആരാണോ വീക്ക് എന്ന് നമ്മൾ പറയില്ലേ, ആ വീക്ക് ആയിട്ടുള്ള ആളെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹത്തിന്റെ ശക്തിയെ ഉപയോഗിക്കേണ്ടത്. അല്ലാതെ സ്വന്തം മേന്മയ്ക്ക് വേണ്ടിയല്ല അത് ഉപയോഗപ്പെടുത്തേണ്ടത്. ഒരാൾക്ക് ശക്തി ഉണ്ടെങ്കിൽ, ഒരാൾക്ക് ബലം ഉണ്ടെങ്കിൽ അത് മറ്റുള്ളവരെ രക്ഷിക്കാനായിരിക്കണം എന്നല്ലാതെ അദ്ദേഹത്തിന് സ്വന്തം എന്താ പറയാ മേന്മയ്ക്ക് വേണ്ടിയിട്ടല്ല അത് ഉപയോഗിക്കേണ്ടതെന്ന് ഭഗവാൻ പറയാണ്. ഏ ചൈവ സാത്വിക ഭാവ രാജസാസ് താമസാശ്ച ഏ മത്ത ഏവേതി താൻ വിദ്ധി നത്വഹം തേഷു തേമയി. സാത്വികങ്ങളും രാജസങ്ങളും താമസങ്ങളും മായ എല്ലാ അവസ്ഥകളും എന്റെ ശക്തിയുടെ ബഹിസ്ഫുരണങ്ങളാണ്. ഒരർത്ഥത്തിൽ അവയെല്ലാം ഞാൻ തന്നെ, എങ്കിലും ഞാൻ അവയ്ക്ക് അധീനനല്ല. ഞാൻ ഭൗതിക ഗുണങ്ങൾക്ക് അധീനനല്ല, മറിച്ച് അവയെല്ലാം എന്നിൽ നിലകൊള്ളുന്നു. അപ്പൊ ഇവിടെ ഭഗവാൻ പറയണ 3 ഗുണങ്ങൾ മറക്കരുത്. ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങൾ ഏതാണ്? സത്വഗുണം, രജോ ഗുണം, താമസ ഗുണം. മറക്കരുത്. അപ്പൊ ഈ 3 ഗുണങ്ങൾ എന്താ ഭഗവാൻ പറയുന്നത്? ഭഗവാന്റെ ശക്തിയുടെ ബഹിസ്ഫുരണങ്ങളാണ്. ഒരർത്ഥത്തിൽ ഭഗവാൻ എന്താ പറയുന്നത്? അതെല്ലാം ഞാൻ തന്നെ എന്ന് ഭഗവാൻ പറയുന്നു. ഭഗവാൻ എന്താ പറയുന്നത്? ഈ 3 ഗുണങ്ങളും ഒരർത്ഥത്തിൽ ഞാൻ തന്നെ, കാരണം അതിന്റെ സൃഷ്ടികർത്താവാരാണ്? ഭഗവാനാണ്. പക്ഷെ എങ്കിലും ഞാൻ അതിന്റെ അധീനനല്ല. ഭഗവാൻ എന്താണ് നമുക്ക് ഈ ചിത്രത്തിൽ എന്താ കാണുന്നത്? ഭഗവാൻ മുകളിലാണ് അല്ലെ? ഭഗവാന്റെ അധീനതയിലാണ് ഈ 3 ഗുണങ്ങളും പ്രവർത്തിക്കുന്നത്. അല്ലാതെ ഭഗവാൻ അധീനനല്ല, ഭഗവാൻ അധീപനാണ്. പക്ഷെ നമ്മളെല്ലാം എങ്ങനെയാണ്? അധീനതയിലാണ്. നമുക്ക് കാണാല്ലേ ചിത്രത്തില് ഈ 3 ഗുണങ്ങൾ എങ്ങനെയാണ് നമ്മളെല്ലാം കൈയും കാലും എല്ലാം കെട്ടിയിട്ടിരിക്കുന്ന പോലെ ആ ഗുണങ്ങൾ ഓരോന്നും കളിപ്പിക്കുകയാണ്. അപ്പൊ നമ്മൾ പറയാറില്ലേ, ചിലപ്പോ സത്വഗുണം എന്താ പറയാ മുന്നിട്ട് നിൽക്കുമ്പോൾ തമോ ഗുണവും രജോ ഗുണവും തോൽപ്പിക്കും. തമോ ഗുണം മുന്നിട്ട് നിൽക്കുമ്പോൾ സത്വത്തെയും രാജസിക ഗുണത്തെയും അത് തോൽപ്പിക്കും. അപ്പോൾ ഏത് ഗുണമാണോ മുന്നിട്ട് നിൽക്കുന്നത് മറ്റേ 2 ഗുണങ്ങളെ അത് തോൽപ്പിക്കും. അപ്പോൾ മത്സരം നടന്നുകൊണ്ടേയിരിക്കും. 3 ഗുണങ്ങളുടെ തമ്മിൽ എന്താ മത്സരം ഉണ്ടായിരിക്കും. അപ്പൊ നമ്മൾ എന്താണ്? എപ്പോഴും ഗുണത്തിന്റെ അധീനതയിലാണ് നമ്മൾ നിൽക്കുന്നത്. പക്ഷെ ഭഗവാൻ അങ്ങനെയല്ല. ഭഗവാന് ഭൗതിക ഗുണങ്ങൾക്ക് അധീനനല്ല, ഗുണങ്ങൾക്ക് അധീപനാണ് ഭഗവാൻ. അപ്പൊ എല്ലാ ഗുണങ്ങളും ഭഗവാനിൽ നിന്ന് തന്നെ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. പക്ഷെ ഭഗവാൻ അതിന്റെ അധീനതയിലല്ല. രാജ്യത്തിലെ നിയമപ്രകാരം ഒരാള് ശിക്ഷിക്കപ്പെട്ടേക്കാം അല്ലെ? നമുക്കറിയാം. ഒരു നിയമം ഉണ്ടാക്കുന്നത് ഒരു രാജാവ് എന്തിനാണ്? അത് പ്രജകൾക്ക് വേണ്ടിയിട്ടാണ്. എന്നാൽ നിയമകർത്താവായ രാജാവിനത് ബാധകമല്ല. നമുക്കറിയാം, ഒരു നിയമം രാജാവ് ഉണ്ടാക്കുമ്പോൾ അതെന്തിനാണത്? മറ്റുള്ളവർ തെറ്റിയുമ്പോൾ പ്രജകൾക്ക് വേണ്ടിയിട്ടാണ്. പ്രജകൾ തെറ്റിയുമ്പോൾ ആ പ്രജകളെ ശിക്ഷിക്കാനുള്ളതാണ് ആ നിയമങ്ങളെല്ലാം. പക്ഷെ എന്നും പറഞ്ഞ് രാജാവ് ആ നിയമം ഉണ്ടാക്കി എന്നും പറഞ്ഞത് രാജാവിന് ബാധകമല്ല. അതേപോലെ ഭഗവാൻ ഗുണങ്ങൾ ഉണ്ടാക്കി അത് നമുക്ക് വേണ്ടിയിട്ടാണ്, പക്ഷെ ഭഗവാന് വേണ്ടിയിട്ടല്ല. കാരണം നമുക്കിവിടെ കർമ്മം ചെയ്യണം. അപ്പൊ ഇതേപോലെ എങ്ങനെ നിയമങ്ങൾ രാജാവിനെ ബാധിക്കുന്നില്ലോ അതേപോലെ ഭഗവാൻ ഈ ഗുണങ്ങളെ സൃഷ്ടിച്ചിട്ടുള്ളത് നമുക്ക് വേണ്ടിയാണ്, ഭഗവാന് വേണ്ടിയല്ല. ഭഗവാൻ അതിന്റെ അധീനതയിൽ വരുന്നില്ല. അതുപോലെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ സത്വം, രജസ്, തമസ് കൃഷ്ണനിൽ ഉണ്ടാകുന്നുവെങ്കിലും കൃഷ്ണൻ ഭൗതിക പ്രകൃതിക്ക് അധീനനാകുന്നില്ല. അവനെന്താണ്? അതുകൊണ്ട് അദ്ദേഹം നിർഗുണനാകുന്നു. നമ്മളിപ്പോ ഭഗവാനെ നിർഗുണൻ എന്ന് പറയും. അരൂപം. ഭഗവാന് അരൂപം എന്ന് പറഞ്ഞ രൂപമില്ല എന്നല്ല. ഭഗവാൻ നമ്മളെ പോലുള്ള ഭൗതിക രൂപമല്ല ഭഗവാന്റേത്, അതീന്ദ്രിയമായ രൂപമാണ്. അതേപോലെ ഭഗവാൻ നിർഗുണനാകുന്നു. ഭഗവാൻ നിർഗുണ എന്ന് പറയുമ്പോൾ അവിടെ ഗുണങ്ങൾ ഇല്ല എന്നല്ല അർത്ഥം. ഭഗവാന് ഭൗതികമായിട്ടുള്ള ഗുണങ്ങളല്ല. ഭഗവാന്റെ ഗുണങ്ങളെല്ലാം എന്താണ്? അതീന്ദ്രിയമായിട്ടുള്ള ഗുണങ്ങളാണ്. ഇപ്പൊ ഇവിടെ 14ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ത്രിഗുണങ്ങൾ ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്. നമുക്കറിയാം അല്ലെ? ത്രിഗുണങ്ങൾ എന്താണ്? ഭഗവാൻ സൃഷ്ടിച്ചതുകൊണ്ട് ഭഗവാന്റെ നിയന്ത്രണത്തിലാണ് അതൊക്കെ. അതുകൊണ്ട് സ്വയം എന്ത് ചെയ്യണം? നമ്മള് സമർപ്പിക്കുക. വേറെ ഒരു വഴി നമുക്കില്ല. ത്രിപുർഗുണമയൈർഭാവൈരേഭി സർവമിദം ജഗത് മോഹിതം നാഭിജാനാതി മാമേദ്യ പരമവ്യയം. ത്രിഗുണങ്ങളാൽ, അതായത് സത്വ രജസ് തമസ്, വ്യാമോഹിതമായ ഈ ലോകം, ഇവയ്ക്ക് അധീനനും അവ്യയനുമായ എന്നെ അറിയുന്നില്ല. അതാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ നമ്മൾ ഇതിന്റെ അടിമയാണ്. ഏതിന്റെ? ഗുണങ്ങളുടെ അടിമയാണ് നമ്മൾ അല്ലെ? അതിന്റെ അധീനതയിലാണ് നമ്മളൊക്കെ. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന നമുക്ക് എന്താണ് മനസ്സിലാകാത്തത്? നമുക്ക് ഈ ലോകം നമ്മൾ ഇവിടെ വ്യാമോഹിതരായിരിക്കുകയാണ്. നമുക്ക് ചിലപ്പോ സത്വഗുണം അട്രാക്റ്റീവ് ആയിട്ട് തോന്നും അല്ലെ? ആകൃഷ്ടരായി പോകും നമ്മൾ. ചിലപ്പോ രജോ ഗുണം നമുക്ക് വളരെയധികം ഇഷ്ടം തോന്നും. ചിലപ്പോ തമോ ഗുണം നമ്മൾ ആകൃഷ്ടരായി പോകും, തമോ ഗുണത്തിൽ. അപ്പൊ ഇങ്ങനെ ഓരോ ഗുണത്തിൽ നമ്മൾ വ്യാമോഹിതരാവാണ്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് എന്താണ്? ഇവയ്ക്ക് അധീനനും അവ്യയനുമായ ഒരിക്കലും നാശം സംഭവിക്കാത്ത ആ ഭഗവാനെ, അതീന്ദ്രിയനായ ആ ഭഗവാനെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. കാരണം എന്താണ്? നമ്മൾ ഈ ഗുണങ്ങളുടെ എന്താ പറയാ അധീനതയിലാണ്. അപ്പൊ ഇതിന്റെ അപ്പുറമുള്ള ആ ഭഗവാനെ ഒന്നും നമുക്ക് ശരിക്കും മനസ്സിലാക്കാൻ കഴിയില്ല.
ഇത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. ദൈവീ ഹേഷ ഗുണമയീ മമ മായ ദുരത്യയാ മാമേവയേ പ്രപദ്യന്തേ മായാമേതാം തരന്തി തേ. 3 പ്രകൃതി ഗുണങ്ങൾ അടങ്ങിയ എന്റെ ദിവ്യശക്തിയെ അതിജീവിക്കുക എളുപ്പമല്ല. ഭഗവാൻ പറയുന്നു, ഭഗവാന്റെ ആ 3 ശക്തി എന്താണ്? ഭഗവാന്റെ ദിവ്യശക്തികളാണ്. ഏത്? സത്വ, രജസ്, തമോ. ഈ 3 ഭഗവാന്റേതാണ് ഗുണങ്ങളാണ്. ഇത് ദിവ്യശക്തിയാണ്. അതിനെ ജീവിക്കുക എന്ന് പറയുന്നത് എളുപ്പമല്ല. എന്നാൽ എനിക്കായി സ്വയം സമർപ്പിക്കുന്നവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കും. എന്താണ് പറയുന്നത്? ഭഗവാൻ ആരാണോ സമർപ്പിക്കുന്നത് സ്വയം, എന്നാൽ അവർക്കത് നിഷ്പ്രയാസം സാധിക്കും. ഇതാണ് ഭഗവാൻ പറഞ്ഞ. ഇപ്പൊ ഇവിടെ ഈ ചിത്രത്തിൽ എന്താ കാണുന്നത്? ഒരാൾ മുങ്ങിയും പൊങ്ങിയും ഇങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ കഷ്ടപ്പെടുമ്പോൾ അവിടെ ആരാ വരുന്നത്? ഭഗവാൻ വരുന്നത്. എങ്ങനെയാ വരുന്നത് ഭഗവാൻ? നമ്മൾ ആ ശരണാഗതി പ്രാപിക്കണം ഭഗവാനിൽ, അല്ലെ? എനിക്കിനി എന്നെ രക്ഷിക്കാൻ ആരുമില്ല, ഭഗവാൻ തന്നെ മാത്രമേ ഉള്ളൂ എന്നെ രക്ഷിക്കാൻ എന്ന് വിശ്വസിക്കുമ്പോൾ മാത്രമേ ഭഗവാന്റെ സഹായം നമുക്കുണ്ടായിരിക്കുള്ളൂ. അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ വിചാരിക്കും, എന്റെ അച്ഛൻ രക്ഷിക്കും, എന്റെ അമ്മ രക്ഷിക്കും, എന്റെ മക്കളെ ഞാൻ രക്ഷിക്കും. ഇതൊക്കെ നമ്മുടെ തോന്നലാണ്. നമുക്ക് ഒരാൾക്കും ആരെയും രക്ഷിക്കാൻ കഴിയില്ല. കാരണം നമ്മുടെ കയ്യിൽ ഒന്നും തന്നെ ഇല്ല, അല്ലെ? നമുക്ക് സ്വയം നമ്മളെ രക്ഷിക്കാൻ പറ്റോ? ഇല്ല. അപ്പൊ പിന്നെ നമുക്ക് മരണത്തെ നമുക്ക് നേരിടാൻ പറ്റോ? വെച്ചാൽ നമുക്ക് മരണത്തെ അതിജീവിപ്പിക്കാൻ പറ്റോ? ജീവിക്കാൻ പറ്റോ? ഒരിക്കലും പറ്റില്ല. നമുക്കതൊന്നും നമ്മുടെ നിയന്ത്രണത്തിലല്ല. ജനനമാവട്ടെ, മരണമാവട്ടെ. കാരണം നമുക്ക് ഇന്ന വീട്ടിൽ ജനിക്കണമെന്നോ, ഞാൻ ഇന്ന സമയത്ത് മരിക്കണമെന്നോ, ഇന്ന രീതിയിൽ മരിക്കണമെന്നോ പോലും നമുക്ക് തീരുമാനിക്കാൻ കഴിയില്ല. അപ്പൊ ഒന്നും തന്നെ നമ്മുടെ കയ്യിലല്ല. അപ്പൊ നമ്മുടെ കയ്യിൽ എന്താണ്? നമുക്ക് ഭഗവാനെ ശരണം പ്രാപിക്കാൻ മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. അപ്പൊ നമുക്ക് ആ ഭഗവാനെ ശരണം പ്രാപിക്കുമ്പോൾ മാത്രം എന്താണ്? അങ്ങനെ നമ്മൾ ആത്മസമർപ്പണം, നമ്മൾ പറഞ്ഞില്ലേ ബലി മഹാരാജാവ് മനസ്സുകൊണ്ട്, ശരീരം കൊണ്ട്, ആത്മാവ് കൊണ്ട് നമ്മൾ ഭഗവാനെ ശരണം പ്രാപിക്കുമ്പോൾ അതാണ് ആത്മനിവേദന എന്ന് പറയും. അങ്ങനെ ചെയ്യുമ്പോൾ എന്താണ്? നിഷ്പ്രയാസം സാധിക്കും. ഇതാരാ പറയുന്നത്? ഭഗവാൻ തന്നെ സ്വയം പറയാണ്. അല്ലാതെ എന്താണ്? ഈ 3 ഗുണങ്ങൾ ഭഗവാൻ സൃഷ്ടിച്ചത് കൊണ്ട് ഇത് ദിവ്യ ശക്തിയാണ്. ഏത്? സത്വ, രജസ്, തമോ വളരെ ദിവ്യമായ ശക്തികളാണ്. ഇതിനൊന്നും നമ്മൾ വിചാരിച്ചുകൊണ്ട് അതിജീവിക്കാൻ നമുക്ക് കഴിയില്ല. പക്ഷെ ശരണം പ്രാപിച്ച് നമ്മൾ ജീവിക്കുമ്പോൾ, നമ്മുടെ ജീവിതം ഭഗവാന് സമർപ്പിച്ച് നമ്മൾ ജീവിക്കുമ്പോൾ ഇതിനെ സാധിക്കൂ എന്നാണ് ഭഗവാൻ പറയുന്നത്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഹരിനാമം ജപിച്ചുകൊണ്ടേയിരിക്കണം. കാരണം ഹരിനാമം ജപിക്കുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ ഉള്ളിലെ ഒരുപാട് മാറ്റങ്ങൾ വരും. പിന്നെ നമുക്ക് ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാൻ നമ്മളെ കൊണ്ട് കഴിയും. ഭഗവാന്റെ കാര്യങ്ങളിൽ ഇഷ്ടം തോന്നും. ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കും തോറും നമുക്ക് ഭഗവാന്റെ കാര്യങ്ങളിൽ പ്രവർത്തിക്കാൻ മനസ്സുണ്ടാകും. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്കൊരു ആ ശരണാഗതി എന്നുള്ള ആ ഒരു അവസ്ഥയിലേക്ക് നമുക്ക് എത്താൻ കഴിയുള്ളൂ. അല്ലാതെ നമ്മൾ ഇന്ന് വിചാരിച്ച് ഞാൻ ശരണാഗതി പ്രാപിക്കുമെന്ന് വിചാരിക്കുമ്പോൾ അത് നടക്കില്ല. പക്ഷെ നമുക്ക് ക്രമേണ, അത് എന്താ പറയുക, നമ്മൾ മെല്ലെ മെല്ലെ മാത്രമേ നമുക്ക് ഓരോ പടിപടിയായിട്ടാണ് നമുക്ക് ആ ശരണാഗതിയിലേക്ക് എത്താൻ പറ്റുള്ളൂ. അങ്ങനെ ആകുമ്പോൾ എന്താ ഭഗവാൻ പറയുന്നത്? നിഷ്പ്രയാസം സാധിക്കും. എന്താണ്? ഈ ഗുണങ്ങളെ നമുക്ക് അതിജീവിക്കാൻ കഴിയുമെന്ന് ഭഗവാൻ തന്നെ പറയുന്നു. അങ്ങനെ ആകുമ്പോൾ നമ്മൾ ഏത് അവസ്ഥയിലെത്തും? വിശുദ്ധ സത്വത്തിലെത്തും. 3 ഗുണങ്ങളും അപ്പുറം എന്താണ്? വിശുദ്ധ സത്വം. ആ വിശുദ്ധ സത്വത്തിലാണ് ഭഗവത് പ്രാപ്തി നമുക്ക് നേടാൻ കഴിയുള്ളൂ. കൈകാലുകൾ ബന്ധിക്കപ്പെട്ട ഒരാൾക്ക് സ്വയം സ്വതന്ത്രനാകാൻ വയ്യ. ബന്ധനത്തിൽ പെടാതെ പെടാത്ത ഒരാൾ അയാളെ സഹായിക്കണം, അല്ലെ? ഇപ്പൊ ഒരാളെ കൈയും കാലും കെട്ടിയിട്ടിട്ട് അയാൾ സ്വതന്ത്രനാകാതെ തന്നെ അയാളെ വിചാരിക്കുകയാണെങ്കിൽ ഞാൻ മറ്റൊരാളെ രക്ഷിക്കും എന്ന് പറയുമ്പോൾ അത് നടക്കുമോ? നടക്കില്ല. അതേപോലെ ആരാണോ ഫ്രീ ആയിട്ടിരിക്കുന്നത്, കൈയും കാലും കെട്ടിയിടാത്ത ഒരു അവസ്ഥയിൽ അയാൾക്ക് മാത്രമാണ് ഈ കെട്ടിയിട്ട ആളെ രക്ഷിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതേപോലെ തന്നെ ജീവിതത്തിൽ നമ്മളെല്ലാവരും എന്താണ്? ബദ്ധാത്മക്കളാണ്. നമ്മളൊക്കെ ബന്ധിക്കപ്പെട്ടിട്ടുള്ളതാണ് ഇവിടെ. ഏതുകൊണ്ട്? 3 ഗുണങ്ങളാൽ. അപ്പൊ 3 ഗുണങ്ങൾ നമ്മളെ ബന്ധിച്ചിരിക്കുകയാണ് ഇവിടെ. എന്നിട്ട് ഇപ്പൊ ഞാൻ വിചാരിക്കണം മറ്റൊരാളെ ഞാൻ രക്ഷപ്പെടുത്തും എന്ന് വിചാരിക്കുമ്പോൾ നടക്കില്ല. കാരണം ഞാൻ സ്വയം ബന്ധനത്തിലാണ്. അപ്പൊ അതേപോലെ ആ 3 ഗുണങ്ങൾക്കും മുകളിൽ കയറിയ ഒരാളായിരിക്കണം നമ്മളെ രക്ഷിക്കേണ്ടത്. അതാരാണ്? അത് ഭഗവാന്റെ വിശ്വാസ്യനായ ഒരു ആധ്യാത്മിക ഗുരു. ഗുരു ആരാണ്? ഭഗവാന്റെ പ്രതിനിധിയാണ്. അപ്പൊ അദ്ദേഹത്തിന് അത് കഴിയും. കാരണം എന്ന് വെച്ചാൽ അവർ 3 ഗുണങ്ങൾക്കും അപ്പുറത്തായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള ഒരു ഗുരുവിനെ മാത്രമാണ് ആ ശിഷ്യന്മാരെ രക്ഷിക്കാനും ആ ശിഷ്യന്മാരെ നല്ല വഴിക്ക് നേർവഴിക്ക് കൊണ്ടുപോകാനും ഈ 3 ഗുണങ്ങളിൽ നിന്നും അതിജീവിപ്പിക്കാൻ കഴിയുമെന്ന് ആർക്കാണ്? ആ ഒരു ഗുരുവിന് മാത്രമാണ്. അപ്പോ ഒരു ബദ്ധനെ സഹായിക്കാൻ കഴിയില്ല. അതായത് നമ്മൾ ഒരു ബദ്ധാത്മാക്കൾ. നമ്മൾ എന്തുകൊണ്ട് ബദ്ധാത്മാക്കൾ എന്ന് പറയും? ബദ്ധാത്മാക്കൾ എന്തുകൊണ്ടാന്ന് വെച്ചാൽ നമ്മളിവിടെ 3 ഗുണങ്ങളാൽ ബന്ധിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷെ മുക്താത്മാവ് എന്ന് പറഞ്ഞ എന്താണ്? 3 ഗുണങ്ങൾക്കും അപ്പുറത്തുള്ള ആളാണ് മുക്താത്മാവ്. അപ്പൊ ആ ഗുരുവിന് അത് സാധിക്കും. അപ്പൊ അതാണ് പറയുന്നത്. അപ്പൊ ബദ്ധനെ സഹായിക്കാൻ കഴിയില്ല. രക്ഷകന് എപ്പോഴും തന്നെ രക്ഷകൻ എങ്ങനെയായിരിക്കണം? സ്വതന്ത്രനായിരിക്കണം. കെട്ടിയിട്ട അവസ്ഥയിൽ അദ്ദേഹം ഉണ്ടായിരിക്കാൻ പാടില്ല. എങ്കിൽ മാത്രമേ ആ രക്ഷകൻ മറ്റൊരാളെ രക്ഷിക്കാൻ കഴിയുള്ളൂ. അതിനാൽ കൃഷ്ണനെ പ്രതിനിധീകരിക്കുന്ന വിശ്വാസ്യനായ ഒരു ഗുരുവിന് മാത്രമേ
ബദ്ധനായ ജീവാത്മാവിനെ മോചിപ്പിക്കാൻ കഴിയൂ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ വിശിഷ്ട സഹായമില്ലാതെ എന്താണ് പറയാ, അധ്യാത്മ ഗുരു നമുക്ക് വളരെ ആവശ്യമാണ്. ആധ്യാത്മിക കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ ഗുരു ഇല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. നമ്മൾ സ്വയമേ ചെയ്യാ എന്ന് വിചാരിക്കുമ്പോൾ അത് നടക്കില്ല. അപ്പൊ അങ്ങനെ ഒരു വിശിഷ്ട സഹായി ഇല്ലാതെ ഭൗതിക പ്രകൃതിയുടെ ബന്ധനത്തിൽ നിന്ന് നമുക്ക് ആർക്കും വിട്ടുപോകാൻ സാധ്യമല്ല. ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾ വളരെ കർശനമായിട്ടുള്ള നിയമങ്ങളാണ്. അതിനെല്ലാം നമ്മൾ ജീവിക്കാന്ന് പറഞ്ഞാൽ എളുപ്പമല്ല. അപ്പൊ അവിടെ ആരുണ്ടായിരിക്കണം? ഒരു ഗുരു ഉണ്ടായിരിക്കണം. ഗുരു ആരാണ്? ഭഗവാന്റെ പ്രതിനിധിയാണ്. ഭഗവാനെ തന്നെ പ്രതിനിധീകരിക്കുന്ന ഒരു വ്യക്തിയാണ്. അത് മുക്താത്മാവാണ്. മുക്താത്മാവ് എന്ന് പറഞ്ഞാൽ 3 ഗുണങ്ങൾക്കും അപ്പുറത്ത് നിൽക്കുന്ന വ്യക്തിയായിരിക്കും. അപ്പൊ അദ്ദേഹത്തിന് നമ്മളെ മോചിപ്പിക്കാൻ കഴിയും ഈ 3 ഗുണങ്ങളിൽ നിന്നും. അത് തന്നെയാണ് ഭഗവാൻ പറഞ്ഞത്. ഇപ്പൊ ഇത് നമുക്ക് നാളെ നോക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദ കി ജയ്. ശില പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ. എന്താ ക്വസ്റ്റ്യൻസ് നോക്കാം നമുക്ക് അല്ലെ ഇന്നത്തെ? മാതാജി അറ്റൻഡൻസ് അറ്റൻഡൻസ് ഉണ്ടായിരുന്നു. ഓക്കെ ഒരു ലാസ്റ്റിൽ ഇട്ടോളൂ മാതാജി. ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. അപ്പൊ ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം നമുക്ക്. വായിച്ചോളൂ, ക്വസ്റ്റ്യൻസ് വായിച്ചോളൂ. ഹരേ കൃഷ്ണ. നവവിധ ഭക്തിയിലൂടെ സാക്ഷാത്കാരം നേടിയവർക്ക് ഉദാഹരണം. ആരാ? ശ്രവണത്തിനാരാ? ശ്രവണത്തിന് പരീക്ഷിത്. മഹാരാജാവ്. ആ കീർത്തനത്തിന് സുഖദേവ സ്വാമി, ലക്ഷ്മി ദേവി, വന്ദനം ദാസ്യം ഹനുമാൻ, അർജുനൻ, ബലി മഹാരാജ്. ഓക്കെ, അടുത്ത ചോദ്യം. മാതാജി ഇത് ലിങ്ക് ഇതില് ക്ലാസ് വിടില്ലേ? എന്താ മാതാജി? കിട്ടില്ലേ? യൂട്യൂബില് കിട്ടില്ലേ? ഉണ്ടാവും റെക്കോർഡിംഗ് ഉണ്ടാവും മാതാജി. ഹരേ കൃഷ്ണ. ഞാൻ ലീവ് ചെയ്യാട്ടോ മാതാജി. ഓക്കെ. ആധ്യാത്മിക ശക്തിയുടെയും ഭൗതിക ശക്തിയുടെയും ഉറവിടം ആരാണ്? ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെ. ഓക്കെ. ഭഗവാന്റെ ഭൗതിക പ്രകൃതിയിൽ എന്തെല്ലാം അടങ്ങിയിരിക്കുന്നു? ഭഗവാന്റെ ഭൗതിക പ്രകൃതിയിൽ എന്തുണ്ട് അടങ്ങിയിരിക്കുന്നു? പഞ്ചഭൂതങ്ങളും മനസ്സ്, ബുദ്ധി, അഹങ്കാരം. ഉണ്ടാവും മാതാജി, ഉണ്ടാവും. ഹരേ കൃഷ്ണ. ഓക്കെ, എന്താണ്? അപ്പൊ ഭിന്ന പ്രകൃതിയിലെ 8 ആണ് അല്ലെ? ഭഗവാൻ പറഞ്ഞില്ലേ, പഞ്ചമഹാഭൂതങ്ങൾ ഉണ്ടായിരിക്കും, മനസ്സ്, ബുദ്ധി, അഹങ്കാരം ഉണ്ടായിരിക്കും. ഓക്കെ, അടുത്തത്. ഏതൊക്കെയാണ്? കാരണോത്തരസായി വിഷ്ണു, മഹാവിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി 3 വിഷ്ണു. അപ്പൊ 3 വിഷ്ണുവിന്റെ കാര്യങ്ങൾ മനസ്സിലായില്ലേ? കാരണോദകസായി വിഷ്ണു എന്താ ചെയ്യുന്നേ? ആദ്യത്തെ വിഷ്ണു എന്താ ചെയ്യുന്നത്? മഹാവിഷ്ണു ആണ്. അപ്പൊ എന്താ ചെയ്യുന്നത് മഹാവിഷ്ണു? പ്രപഞ്ച ശക്തികൾ സൃഷ്ടിക്കുന്നു. രണ്ടാമത്തെ വിഷ്ണു എന്ത് ചെയ്യുന്നു? ഓരോ പ്രപഞ്ചത്തിൽ ഉൾപ്പുകിക്കൊണ്ട് വൈവിധ്യങ്ങളെ നൽകുന്നു അല്ലെ? പിന്നെ മൂന്നാമത്തെ വിഷ്ണു എന്ത് ചെയ്യുന്നു? സർവപ്രപഞ്ചവ്യാപ്തമായ പരമാത്മാവാണ്. ചതുർഭുജാധാരിയായ പരമാത്മാവാണ് ക്ഷീരോദകശായി വിഷ്ണു. എല്ലാ ഓരോ അണുവിലും ഭഗവാൻ ഉൾപ്പും അല്ലെ? എല്ലാവരുടെ ഹൃദയത്തിൽ എന്താണ്? പരമാത്മാ രൂപത്തിൽ വസിക്കുന്ന ആരാണ്? ക്ഷീരോദകശായി വിഷ്ണു ആണ്. പിന്നെന്താ അടുത്ത ചോദ്യം? സത്യഗുണം, രജോഗുണം, തമോഗുണം. ഇനി ഇത് തെറ്റരുത് കേട്ടോ ആർക്കും. ഗുണങ്ങൾ ഏതാണ്? ഭൗതിക ഗുണങ്ങൾ തെറ്റരുത്. 3 ഗുണങ്ങൾ എന്ന് പറഞ്ഞാല് സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഗോപകുമാർ പ്രഭുജി. ഹരേ കൃഷ്ണ. മറക്കരുത്. ഓക്കെ ഹരേ കൃഷ്ണ. അടുത്തത്. കൃഷ്ണനെ പ്രതിനിധീകരിക്കുന്ന ഒരു ഗുരുവിനോ മാത്രമേ ജീവാത്മാവിനെ ബോധിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. അതേ ഉള്ളൂ. അത്രയായും തോന്നുന്നു അല്ലെ ക്വസ്റ്റ്യൻസ്. അടുത്തത്. ഭഗവാനെ ശരണം പ്രാപിക്കാത്ത 4 പേർ ആരില്ല? അതിനായില്ല. അടുത്ത ദിവസം നാളെ. അതൊക്കെ നാളെ.
നാളെ ഓക്കെ. അപ്പൊ മനസ്സിലായില്ലേ ഇത്ര കാര്യങ്ങൾ? അതിന് നാളെ മനസ്സിലായി. താങ്ക് യു മാതാജി, താങ്ക് യു. ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി.